نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولم نعمركم ما يتذكر فيه من تذكر وجاءكم النذير ബഹുമാന്യനായ അധ്യക്ഷൻ, ബഹുമാന്യരായ പണ്ഡിതന്മാരെ, വേദിയിലിരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ സാരഥികളെ, പ്രിയനിറഞ്ഞ പിതാക്കളെ, മാതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും സർവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ തുള്ളികൾ പെയ്തിറങ്ങുന്ന ഈ സമയത്ത് അതിനെ നന്ദി കാണിച്ചുകൊണ്ടുതന്നെ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച്, അത് നമ്മളിൽ ഉണ്ടാക്കേണ്ടുന്ന മാറ്റത്തെക്കുറിച്ച്, നമ്മളുടെ ജീവിതത്തിൻ്റെ ചിട്ടകളെക്കുറിച്ച്, നമ്മളുടെ മരണത്തെക്കുറിച്ച്, നമ്മളുടെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഉണർത്തുന്ന ഒരു സംഗമം ഇവിടെ നടക്കുന്നത് എന്തുകൊണ്ടും പുണ്യകരമാണ്. ഇതിനുവേണ്ടി സാഹസം സഹിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും സമ്പത്തുകൊണ്ടും ശരീരം കൊണ്ടും പ്രയത്നിക്കുകയും ചെയ്ത നിങ്ങൾക്ക് അല്ലാഹു മഹത്തായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വഴിതെറ്റുന്ന യുവതയോട് ധർമ്മത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഈ സദസ് നമ്മൾ വിനിയോഗിക്കുന്നത്. ഏറ്റവും പവറുള്ള ശക്തിയുള്ള കാലത്ത് അതിനെ തടഞ്ഞു നിർത്താൻ സാധിക്കുക എന്നതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളമുള്ള ബാധ്യത. വികാരമുള്ളവനാകും, പക്ഷേ അതിൻ്റെ കൂടെ അള്ളാഹു വിവേകം കൂടി സൃഷ്ടിച്ചിട്ടുണ്ട്. അത് രണ്ടും കൈമുതലാക്കേണ്ടവരാണ് നമ്മൾ. പലപ്പോഴും വികാരങ്ങൾ വന്ന് 8-10 കൊല്ലം കഴിഞ്ഞിട്ട് വിവേകം വരുന്നത് കൊണ്ട് അതുകൊണ്ട് വലിയ ഫലമൊന്നും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. വികാരത്തോടൊപ്പം തന്നെ വിവേകത്തെയും നമ്മൾ കൂട്ടുപിടിച്ച് അതിലാണ് ഏറ്റവും വലിയ വിജയം ഭരിക്കുന്നവൻ ആരാണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. യുവത്വകാലം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലമാണ്. അത് പല രൂപത്തിലാകാം, പക്ഷേ മനുഷ്യരായ നമുക്ക് അങ്ങനെ ആയിക്കൂടാ.
ചില കോളേജ് ക്യാമ്പസുകളിലൊക്കെ എം എസ് എമ്മിന്റെ പ്രതിനിധികൾ കൂടി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. കോളേജ് ക്യാമ്പസുകളിലൊക്കെ പല രൂപത്തിൽ ശ്രദ്ധേയമാകുന്ന ആളുകളുണ്ട്, പഠനത്തിലൂടെ ശ്രദ്ധ നേടിയെടുക്കുന്നവരുണ്ട്. അതുപോലെ കലാ മത്സരങ്ങളിൽ എഴുത്തുകളിലും പ്രസംഗങ്ങളിലുമൊക്കെ പങ്കെടുത്ത് തന്റെ വൈദഗ്ധ്യം തെളിയിച്ചുകൊണ്ട് അംഗീകാരം നേടിയെടുക്കാറുണ്ട്. ഇതിനൊന്നും സാധിക്കാത്തവൻ കോളേജ് ക്യാമ്പസിൽ ചെയ്യാറുള്ളത് ഒന്നുകിൽ അവൻ തല മുട്ടയടിക്കും, അല്ലെങ്കിൽ അവൻ ഓട്ടുന്ന വാഹനത്തിന്റെ സൈലൻസർ ഊരിവെച്ച് അവൻ ക്യാമ്പസിലേക്ക് വരും. അവന്റെയും ഉദ്ദേശം മറ്റുള്ളവരെ പോലെ ഒന്നും ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും ഞാനും ഇവിടെ ഒന്ന് ശ്രദ്ധിക്കപ്പെട്ടേ പറ്റൂ എന്നാണ്. ഒരു വിശ്വാസിക്ക് ഇങ്ങനെ പാടില്ല. നമുക്ക് രണ്ടു വഴികൾ നമുക്ക് മുമ്പിൽ അള്ളാഹു കാണിച്ചു തന്നിട്ടുണ്ട്. അത് കാണാൻ രണ്ട് കണ്ണും, അതിനെക്കുറിച്ച് കേൾക്കാൻ രണ്ട് കാതും, അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ ഒരു ഹൃദയവും തന്നിട്ടാണ് നമ്മളെ ഈ ലോകത്ത് സൃഷ്ടിച്ചിട്ടുള്ളത്. ആരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ആരാണ് നബി തങ്ങളെ ഏറ്റവും ശക്തവാണ്, മഹാനായ അസ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തുള്ള സർവ മനുഷ്യന്മാർക്കും മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് പറഞ്ഞു. കരാട്ട ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തിക്കൊണ്ട് അവിടെ നിന്ന് മസിൽ ചുരുട്ടി അത് സമുദായത്തിന്റെ രക്ഷക്കു വേണ്ടി ആയിത്തീരും എന്ന് പ്രതീക്ഷിച്ച് സമുദായത്തിന്റെ ഏറ്റവും വലിയ നഷ്ടത്തിന് ഹേതുവായി തീർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും കായിക അഭ്യാസത്തിലോ മൽപിടുത്തത്തിലോ വിജയിക്കുന്നവനല്ല ഏറ്റവും വലിയ ശക്തവാണ്. തന്റെ ആത്മാവിനെ ദേഷ്യം വരുന്ന സമയത്ത് പിടിച്ചു വെക്കുന്നവനാണ് ഏറ്റവും വലിയ ശക്തവാൻ എന്ന് ഇത് പറയാൻ മഹാനായ അസ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു അധികാരം കൊടുക്കുകയാണ്. മൽപിടുത്തം കൊണ്ടോ ശക്തി കൊണ്ടോ അല്ലെങ്കിൽ തന്റെ ആരോഗ്യത്തെ മുന്നിൽ കാണിച്ചുകൊണ്ടോ അല്ല നമ്മൾ ഈ സമൂഹത്തെ സ്നേഹിക്കേണ്ടത്. ചിലരങ്ങനെയാ പറയാം, എനിക്കിത് ആവശ്യമില്ലെങ്കിലും എന്റെ സമുദായത്തിന് ഇത് ആവശ്യമുണ്ട്. സമുദായത്തിന് ആവശ്യമുള്ളത് എവിടെയാണ്, എന്തിനാണ്? തന്റെ ആരോഗ്യം കൊണ്ട് ഇസ്ലാമിന് വേണ്ടി ധർമ്മം ചെയ്യുന്നവരെ കുറിച്ച് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്തിനാണത് ചെയ്യുന്നത്? കള്ളം പറയുന്ന ആളുകളുണ്ട് ചിലപ്പോൾ യുവ സമൂഹത്തിനിടയിൽ. എവിടെയെങ്കിലും ഒരു കൊലപാതകം നടന്നാൽ അതിനു പകരമായി ഒരു കൊല നടത്തിക്കൊണ്ട് നീയാണോ കൊന്നത് എന്ന് ചോദിച്ചാൽ അല്ല ഞാനല്ല കൊന്നത്, റബ്ബാണ് സത്യം. പിന്നീട് ചോദിക്കുന്നു എന്തിനാ നീ അങ്ങനെ കളവ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോ പറഞ്ഞ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടി കളവ് പറഞ്ഞതാണ്. ഇസ്ലാമിനെ സംരക്ഷിക്കുവാൻ അങ്ങനത്തെ നാവുകൾക്ക് ആകില്ല. വിവേകമില്ലാത്ത ആരോഗ്യമുള്ള ശരീരത്തിന് ഇസ്ലാമിനെ സംരക്ഷിക്കാനാവുകയില്ല. ശക്തിയുള്ള വിവേകത്തിനും അതുപോലെ തന്നെ വിജ്ഞാനത്തിനുമൊക്കെ അടിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന് ഇബാദത്ത് എടുത്തുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസികളും കരുത്തുറ്റവരും ആണെങ്കിലാണ് അവ സമൂഹത്തിന് ഉപകരിക്കുക. പ്രിയപ്പെട്ടവരെ, ആയുസ്സുകളുടെ ക്രമീകരണങ്ങളും കണക്കുകളും അല്ല നമുക്ക് വിവേകത്തിന്റെ പാതകൾ കാണിച്ചു തരേണ്ടത്. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോടൊക്കെ ചോദിക്കുന്നുണ്ടത്, അവലം നുഅമ്മിറുകും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകും മൻ നദീർ. ചിലരൊക്കെ പറയാറുണ്ട്, നമ്മളൊക്കെ തന്നെ സംസാരമധ്യേ പറയാറുണ്ട്, എനിക്ക് ചിന്തിക്കാനും അതുപോലെ തന്നെ ആലോചിക്കുവാനും പക്വത ഉൾക്കൊള്ളുവാനും എന്നുള്ള പ്രായം എനിക്കായിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് ചോദിക്കുക. നമുക്കെങ്ങനെയാണ്, നമ്മളുടെ ദിശ എന്താണെന്നറിയണം. നമ്മൾ എന്തിനാണ് ഈ ലോകത്ത് വന്നത് എന്നറിയാത്ത ഒരു യുവാവ് നമ്മളുടെ പടന്നയിലോ കാസർഗോഡ് ജില്ലയിലോ കേരളത്തിലോ ഉണ്ടാകാൻ പാടില്ല. ലക്ഷ്യബോധമുള്ളവരാകണം. നമ്മൾ കേട്ടില്ലേ,
ആരാണ് സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് നിരീക്ഷിക്കുവാൻ വേണ്ടിയാകുന്നു അല്ലാഹു ജീവിതവും മരണവും നൽകിയിട്ടുള്ളത്. നമുക്ക് നൽകിയവനാണവൻ, ജീവിതത്തെ നൽകിയേക്കുകയാണ്, മരണത്തെയും നമുക്ക് അവൻ ദാനമായി നൽകിയേക്കുകയാണ്. അത് രണ്ടും നമുക്ക് ഉള്ളതാണ്. എന്തിനു വേണ്ടിയാ ഈ ജീവിതം തന്നത്? അത് മറക്കാൻ പാടില്ല, ഒരു ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി. അതുകൊണ്ടാണ് ചോദിച്ചത്, എനിക്ക് പ്രത്യേകമായ 40 വയസ്സോ 45 വയസ്സോ ആകുമ്പോൾ ഞാൻ ദീനിന്റെ മാർഗത്തിലേക്ക് എത്തിപ്പെടാമെന്നാഗ്രഹിക്കുന്നവരുണ്ട്. ഒരു 25-ന്റെയും 35-ന്റെയും അടിയിൽ ഒരടിച്ചു പൊളിച്ച് കഴിഞ്ഞുകൂടേണ്ട ഒരു കാലമാണ് എന്ന് ചെകുത്താൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മദ്രസയിൽ ഉസ്താദ് പഠിപ്പിച്ചിട്ടുണ്ടോ അങ്ങനെ? ഇല്ല. അല്ല പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. മറ്റാരെങ്കിലും ഇവിടെ നിന്ന് ഉപദേശിക്കുന്ന ആരെങ്കിലും ഉപദേശിച്ചിട്ടുണ്ടോ? ഇല്ല. ആരും ഉപദേശിച്ചിട്ടില്ല. പിന്നെ ഈ ഉപദേശമില്ലാതെ എവിടെ നിന്നാണ് ഇത്തരത്തിലൊരു ചിന്താഗതി ഉണ്ടാകുന്നത്? 25-ന്റെയും 35-ന്റെയും അടക്ക് ഞാൻ എന്റെ ഇഷ്ടാനുസരണം നടക്കേണ്ടവനാണ്. ചിന്തിച്ചോളൂ. അല്ലാഹ് ചോദിക്കുന്ന ആയുസ് തന്നില്ലേ ആരോട്? നമ്മളോട്. എന്തിനുള്ള ആയുസ്? ചിന്തിക്കാനുള്ളവനെ ചിന്തിക്കാനുതകുന്ന പ്രായമുള്ള ഒരു കാലം മനുഷ്യ നിനക്ക് നൽകിയില്ലേ എന്ന് ചോദിക്കുന്നു. അവലം അമ്മിറക്കും, ചിന്തിക്കുന്നവനെ ചിന്തിക്കാനുതകുന്ന ഒരായുസ്, അതാണ് അള്ള നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ 50 വയസ്സാകും പഠിച്ചവനെ 50 വയസ്സ് വരെ എന്നെ നിർത്തിയണെങ്കിൽ ഞാൻ നല്ലോനൊക്കാവുകയും എന്നെ 30-ാമത്തെ വയസ്സിൽ ഇങ്ങോട്ട് തന്നെ കൊടുത്തിട്ടല്ലേ എന്ന് ചോദിക്കാനല്ല ആയത്താദ്യം കേൾക്കുക. ചിന്തിക്കുന്നവനെ ചിന്തിക്കാൻ പറ്റാവുന്ന ഒരു കാലം നിനക്ക് തന്നിട്ടില്ലേ എന്ന് ചോദിക്കും. മുന്നറിയിപ്പ് നൽകുന്നവനും നിന്റെ അടുക്കൽ വന്നില്ലേ? അല്ലാഹുവിന്റെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഓതിത്തന്ന ഖുർആൻ, നമ്മളെ പഠിപ്പിച്ച വിശദീകരണം, അതൊക്കെ എത്തിയിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഒരു മകൻ, ഒരു ചെറുപ്പ, ഒരു 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി 1-ാം ക്ലാസ് മുതൽ അവന് ട്യൂഷനും എല്ലാം ഏർപ്പാടാക്കി കൊടുത്ത് പുസ്തകമൊക്കെ വാങ്ങിക്കൊടുത്ത് അവനെ പരീക്ഷക്ക് കൊണ്ടുപോയി ഇരുത്തി എല്ലാമായി അവസാനം പരീക്ഷന്റെ റിസൾട്ട് വന്ന 10-ാം 15-ാം തീയതി നോക്കുമ്പോൾ അവനോട് ചോദിച്ചു, മോനെ എങ്ങനെയുണ്ട്? വാപ്പാ എല്ലാം ഡി ആണ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉപരിപഠനത്തിന് പറ്റൂല, ഞാൻ തോറ്റിട്ടുണ്ട്. മോനെ തോൽക്കാൻ 10 കൊല്ലം പഠിക്കണമായിരുന്നു. തോൽക്കണമെങ്കിൽ ഒരു ദിവസം പഠിച്ചിട്ട് പിറ്റേ ദിവസം പരീക്ഷ എഴുതിയാലും തോൽവിയായില്ലേ, നീ എന്തിന് 10 കൊല്ലം? ഇത് ചോദിക്കുന്ന നമ്മൾ നമ്മളോടൊന്ന് ചോദിക്കുക. തഫ്സീറുകളിൽ ഈ ആയുസ് തന്നില്ലേ എന്നതിന്റെ അർത്ഥം എന്താ പറയണത്? നിങ്ങള് 18 വയസ്സെങ്കിലും അള്ള തന്നിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യം അഭിമുഖീകരിക്കേണ്ടി വരുന്ന 19-ാമത്തെ വയസ്സിലാണ് ഇവിടെ നിന്ന് മരിച്ചു പോകുന്നതെങ്കിലും ഈ ചോദ്യം അല്ല നമ്മളോട് ചോദിക്കും. 19 വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പക്വതയും പാകതി ഓർമ്മയൊക്കെ ഉണ്ടാകേണ്ട കാലായിരുന്നല്ലോ, എന്തുകൊണ്ട് നിനക്കുണ്ടായില്ല എന്ന് നമ്മളോട് ചോദിക്കും. അതുകൊണ്ട് ആയുസ്സിനെ നമ്മൾ വിചാരണക്കെടുക്കണം. നമ്മളെ അല്ലാഹു വിചാരണക്കെടുക്കുന്നതിന്റെ മുമ്പ് നമ്മളുടെ ആയുസ്സിനെ നമ്മൾ വിചാരണക്കെടുത്തുകൊണ്ടിരിക്കണം. വേർതിരിവിന്റെ ദിവസം സമയനിർണയമായി ഇവിടെ നമ്മളുടെ മുമ്പിൽ കാത്തു നിൽക്കുകയാണ് സഹോദരന്മാരെ. ആയുസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നാളെ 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 ഇന്ന് കഴിഞ്ഞാൽ നാളെയാണ് എന്ന് എനിക്കും നിങ്ങൾക്കറിയാം. നാളെ കഴിഞ്ഞാൽ മറ്റന്നാളാണെന്ന് എനിക്കും നിങ്ങൾക്കറിയാം. മറ്റന്നാൾ കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസമാണെന്നറിയാം. അങ്ങനെ ഈ ആഴ്ച കഴിയുമെന്നറിയാം. അങ്ങനെ ഈ ആഴ്ച കഴിയുമ്പോൾ അടുത്ത മാസം വരും എന്നറിയാം. അടുത്ത മാസമാകുമ്പോൾ വിസ കയ്യിലെത്തും എന്നറിയാം. പിറ്റത്തെ വർഷം അവിടെ വിദേശത്ത് പോയി 2 കൊല്ലം കഴിയുമ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരാം എന്നറിയാം. അത് കഴിഞ്ഞ് 5 കൊല്ലം കഴിഞ്ഞാൽ ഒരു വീട് കയറ്റാം എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു 7 കൊല്ലം കഴിയുമ്പോൾ ഒരു കല്യാണം കഴിക്കാം എന്നറിയാം. പക്ഷേ നമ്മളുടെ ആയുസ് മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി അല്പം സ്പീഡിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. അയൽവാസി ചോദിച്ചു, എങ്ങോട്ടാ? ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഒരു മരണമുണ്ട്, അങ്ങോട്ട് പോവാണ്. അപ്പോ ആരതാ എന്ന് ചോദിച്ചപ്പോൾ അയൽവാസി ചോദിച്ചു, ആരതാ എന്ന് ചോദിച്ചപ്പോ ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, എന്റെ തന്നെയാണ്. നിങ്ങളതോ? അതെ. എല്ലാരും ഈ സ്പീഡിൽ പോണത് അങ്ങോട്ട് തന്നെയാ, പക്ഷെ ആരും അത് പറയാറും അറിയാറൊന്നുമില്ല. ഒക്കെ വേറെ ലോല മരണമെന്ന് മാത്രം വിചാരിച്ചിട്ടേ നമ്മൾ പോകലുള്ളൂ. നമ്മളുടേത് മടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചിന്തിക്കാനുണ്ട് സഹോദരന്മാരെ. അല്ലാഹുവിന്റെ റസൂല് നമ്മളോട് പറഞ്ഞു, ലാ തഖൂമസ്സാഅത്ത ഹത്താ യതഖാറബുസ്സമാൻ.
കാലത്ത് നമ്മൾ ആരും കാത്തു നിൽക്കേണ്ടതില്ല. മഴത്തുള്ളികൾ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം കിട്ടിയ വെള്ളത്തിന്റെ ഓരോ ഗ്ലാസ് കുടിച്ചു തീർന്നു. സത്യവിശ്വാസികളെ ഉപയോഗിച്ചു തീർന്നു. അള്ളാഹുവിനോട് ഹംദു ചൊല്ലാൻ, അള്ളാഹുവിനോട് നന്ദി പ്രകാശിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് നമ്മൾ അറിയും. കാലങ്ങൾ വേഗത്തിൽ കടന്നു പോകുന്ന കാലം, ഖിയാമം സംഭവിക്കുന്ന ഒരു കാലത്തെ കുറിച്ച് റസൂലുള്ള പറയുകയാണ്, കാലം അടുത്തടുത്ത് തോന്നുന്നത് വരെ ഖിയാമം സംഭവിക്കുകയില്ല. ഒരു വർഷം ഒരു മാസം പോലെ നിങ്ങൾക്ക് തോന്നുന്ന കാലം, ഒരു മാസം ഒരാഴ്ച പോലെ മാത്രം തോന്നുന്ന കാലം, ഒരാഴ്ച ഒരു ദിവസം പോലെയാണ് നിങ്ങൾക്ക് തോന്നുക. അതുപോലെ തന്നെ ഒരു ദിവസം ഒരു മണിക്കൂറ് പോലെ തോന്നുന്ന കാലം, ഒരു മണിക്കൂർ എന്ന് പറയുന്നത് ഒരു വസ്തുവിനെ തീ പിടിച്ചാൽ അത് കത്തിത്തീരാനെടുക്കുന്ന ചുരുങ്ങിയ സമയം പോലെ നിങ്ങൾക്ക് തോന്നുന്ന കാലം, അവസാന കാലം എത്തുമ്പോൾ സമയം സ്പീഡിൽ അങ്ങ് പറന്നു പോകുന്നതാണ്. നമ്മളുടെ ആയുസ് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും. അതിനെക്കുറിച്ചൊരു ഓർമ്മയുണ്ടാകണം. റബ്ബിന്റെ അടുക്കൽ ചോദ്യമുണ്ടാകും. സോദര, യുവത്തിന്റെ ധർമ്മത്തിന്റെ കാര്യത്തിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം അടിപതറുകയാണ്. നബി തങ്ങള് പറഞ്ഞു, നിഅമത്താനി മഖ്ബൂനൻ ഫീഹിമാ കസീറും മിനന്നാസ്, രണ്ട് അനുഗ്രഹങ്ങൾ അധികം ആളുകളും അശ്രദ്ധരാകുന്നു. അതിൽ അസ്സിഹത്തു ഒന്ന്, ആരോഗ്യമാണ്. വൽ ഫറാഗു രണ്ടാമത്തെ ഒഴിവു സമയമാണ്. നബി തങ്ങളാണ് പറയുന്നത്, നമ്മളുടെ ഉപ്പയെ പോലെ നമ്മളോട് സ്നേഹം വരിച്ച മഹാനായ അഷ്റഫുൽ ഖൽഖാണ് പറയുന്നത്, ആരോഗ്യം വിനിയോഗിക്കണം കേട്ടോ, സമയം വേണ്ട ആവൃത്തിക്ക് വേണ്ടി ചെലവഴിക്കരുത് കേട്ടോ, മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടോ എവിടെയെങ്കിലും വായാടിത്തം പറഞ്ഞിരുന്നു കൊണ്ടോ എന്റെ ആയുസ്സിനെ ഞാൻ തകർത്തു കളഞ്ഞാൽ റബ്ബിന്റെ മുമ്പിൽ എനിക്ക് പറയേണ്ടി വരും. സമയത്തെ കുറിച്ചൊന്ന് ചിന്തിക്കണം. വേണ്ട വിധം ഒന്ന് ആയുസ്സിന് ഉപയോഗപ്പെടുത്തണം. ചിന്തകൾക്ക് രൂപം കൊടുക്കണം. ക്രമപ്പെടുത്തണം. സഹോദരന്മാരെ, നമ്മളുടെ ജീവിതത്തിനൊരു ക്രമമുണ്ടാകണം. നമ്മളെ ജീവിതത്തിന്റെ ക്രമം എന്ന് പറഞ്ഞാല് ഞായറാഴ്ചക്കൊക്കെ നല്ല ക്രമ അല്ലേ? ഞായറാഴ്ചയൊക്കെ നല്ല ക്രമത്തിലായിരിക്കും. ഞായറാഴ്ച രാവിലെ 8 മണിക്ക് എഴുന്നേൽക്കണം. 9 മണിയാവുമ്പോ 1-ാം കല്യാണത്തിന്റെ വീട്ടിലെത്തണം. അടുത്തതാവുമ്പോ 2-ാമത് പറഞ്ഞൊരു കല്യാണം ഉണ്ട്, അവിടെ എത്തണം. ചോറെവിടി മുടങ്ങിക്കൂടല്ലോ, സമയമുണ്ട്. അതേ ഓരോ സമയത്തും ഭക്ഷണം കഴിഞ്ഞാൽ സോഡ കുടിക്കേണ്ടുന്ന കട പോലും നിർണയിക്കപ്പെട്ടു. യാത്ര പോകുമ്പോൾ അതാ ഉച്ചക്കുള്ള ഊണവിടെ ക്രമീകരിക്കപ്പെട്ടു. 4 മണിയുടെ ചായക്ക് ഹോട്ടൽ പ്രത്യേകം ഓർഡർ ചെയ്തു. അവിടെയോ അതിലൊന്നും ദീനിന്റെ ഒരു കാര്യം ഉണ്ടാവില്ല. അത് പിന്നെ പറയണം അല്ലേ? നമ്മൾ എവിടുന്നാ നിസ്കരിക്കുക? അതേ ഉടുതിയിലൊക്കെ നിസ്കരിക്ക. നമ്മളെ എവിടുന്നാ ചോറ് തിന്ന? അത് റോഡിന്റെ ഓരത്തുള്ള തന്നെ ഹോട്ടലിന്റെ വലത്തുവശത്ത് ഒരു ഹോട്ടലില്ലേ, അവിടെ നിന്നാണ് കഴിക്കുക. എന്നാ അതേ ഉടുതിയിലൊക്കെ തിന്നാ പോരെ? കൊല്ലോത്തിനും ദീനിന്റെ കാര്യങ്ങൾ ചിട്ടക്ക് വരണം. സംസാരമധ്യേ ജീവിതത്തിൽ മതത്തെക്കുറിച്ചുള്ള ചർച്ചയുണ്ടാകണം. നമ്മളേതെങ്കിലും ഒരു സമ്പന്നനെ കുറിച്ച് പറയുമ്പോൾ വായാടിയാണ് ഞാനും നിങ്ങളും. ചവനുണ്ടല്ലോ, 4 കടയുണ്ട്, ഗൾഫിൽ 4 ഹോട്ടലുണ്ട്, അവിടെ 4 സൂപ്പർ മാർക്കറ്റുണ്ട്. അവൻ ഒരാൾ അമേരിക്കയിലാണ്, ഒരാൾ ജപ്പാനിലാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരാൾ വന്ന് ചോദിക്കുക, നിങ്ങൾ എന്താ പറയണേ? ഞാൻ ഒരു മുതലാളിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ശരി. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തുള്ള ഡീറ്റെയിൽസ് അദ്ദേഹം ഉണ്ടോ? ലോകത്തിന്റെ മുഴുവൻ നടക്കി ഭരിക്കുന്ന കാരുണ്യത്തിന്റെ നീറിറവൊത്തിച്ചു തരുന്ന അല്ലാഹുവിനെ കുറിച്ച് പറയാൻ, ലോകം മുഴുവൻ അവന്റേതാണ്, ആകാശം മുഴുവൻ അവന്റേതാണ്, ഭൂമിയുടെ ഉടമസ്ഥത അവന്റെ അടുക്കലാണ്, ആധാരമേ നമ്മുടെ കയ്യിലുള്ളൂ, അടിയാധാരം റബ്ബിന്റെ അടുക്കലാണ്. അല്ലാഹിനെ കുറിച്ച് പറയാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ? അല്ലാഹുവിനെ സ്തുതി അർപ്പിക്കുന്ന നാവാകണം, അല്ലാഹുവിനെ കുറിച്ച് ഓർക്കുന്ന നാവാകണം. ആരാധനകളുടെ കൃത്യത ഒന്ന് വരുത്തുക. സുഹൃത്തുക്കളെ, സമയം കൃത്യമാക്കാൻ മുസ്ലിംകൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല. 5 നേരം കൃത്യമായിട്ട് പഠിപ്പിക്കപ്പെട്ട ഒരു സമുദായ നമ്മൾ അല്ലേ? രാവിലെ 4:50 മുമ്പ് എഴുന്നേൽക്കണം ഒരു വിശ്വാസി ഇന്നത്തെ നിലയിൽ. എന്നിട്ട് 3, 5, 7, 9, 11 എത്രയാണോ കഴിയുന്നത് അത് എഴുന്നേറ്റ് നിസ്കരിച്ചതിന് ശേഷം ആണ് സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് നിസ്കരിക്കുക. അത് കഴിഞ്ഞ് സുബഹി നിസ്കരിക്കുക.
അത് കഴിഞ്ഞിട്ട് അത് അല്ലാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ പോലെ പരിശുദ്ധ ഖുർആനിന്റെ ഒരു പാരായണം. എവിടെ നമുക്ക് സമയം കിട്ടാതെ കിടാ, ഉച്ചറിയാത്ത ആരെങ്കിലും ഇതിലുണ്ടോ? ഉച്ചക്ക് സമയം 12:25-23 നമ്മളെ അല്ലാഹു പഠിപ്പിച്ചു. വൈകുന്നേരം 3:30 നമ്മളെ പഠിപ്പിച്ചു. വൈകുന്നേരം 6:50 നമ്മളെ പഠിപ്പിച്ചു. വൈകുന്നേരം 8:05-10 നമ്മളെ പഠിപ്പിച്ചു. ഈ 5 നേരം ഓർക്കണോ? വീട്ടിൽ ക്ലോക്ക് ഇല്ലെങ്കിലും ഏകദേശം സമയത്തെ കുറിച്ചൊക്കെ ഒരു ബോധം ഉണ്ടാവും. ഇത്രയൊക്കെ സമയം പഠിപ്പിച്ചാലും നമ്മളതിന് യാതൊരു കൃത്യതും ഇല്ലാത്തൊരു സമുദായമാണ് നമ്മൾ, അല്ലെ? നമ്മളെ കല്യാണം എപ്പോഴാണ് നടക്കുക? നമ്മളെ വിവാഹങ്ങൾ എപ്പോഴാണ് നടക്കുക? ഏത് സമയത്താണ് വിവാഹം നടക്കുക എന്ന് ചോദിച്ചാൽ ആർക്കാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുക? എപ്പോഴാണ് നിക്കാഹ്? നിക്കാഹ് കത്തിൽ വെച്ചിട്ടുള്ളത് 12 മണിയാണ്. മാത്രമേ ആരാധിക്കാവൂ എന്ന ഒരു പ്രസംഗത്തിന്റെ വാചകമാണ് കേട്ടതെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാരൻ പറയും അത് മുജാഹിദീങ്ങളെ പ്രസംഗമാണ്, വേഗം വിട്ടോ എന്ന്. അതിനോട് അനുഭാവമുള്ളവൻ പറയും നിർത്ത്, അത് മുജാഹിദുകളുടെ പ്രസംഗമാണെന്ന് കേൾക്കാൻ. അവിടെ ബാനറില്ല, പോസ്റ്ററില്ല, ആരും വിളിച്ചു പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് അങ്ങാടിയുടെ നടുവിൽ ജനങ്ങൾ കേൾക്കെ ജനങ്ങളോട് ഉപദേശിക്കാൻ കരുത്തുള്ള ഒരു പ്രസ്ഥാനം മുജാഹിദുകൾ മാത്രമുള്ളൂ. അതുകൊണ്ടാണ് അത് മനസ്സിലാകുന്നത്. അള്ളാഹുവിനോട് മാത്രമേ ആരാധന ചെയ്യാവൂ, റബ്ബേ എന്ന് മാത്രമേ വിളിക്കാവൂ. പ്രിയപ്പെട്ടവരെ, ഒരു സന്ദർഭം നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുകയാണ്. നമ്മൾ എവിടെത്തി നിൽക്കുന്നു എന്ന്. ഒരു അപകടം പറ്റി ആശുപത്രിയിലെത്തിയ ഒരു ഹിന്ദു സഹോദരന്റെ കുടുംബം പുറത്ത് കാത്തു നിൽക്കുകയാണ്. ICU-യിലാണ് ആ കുട്ടി ഉള്ളത്. 10-18 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെ അവന്റെ അച്ഛനും അവന്റെ അമ്മയും അവന്റെ വല്യമ്മയുമാണ് പുറത്ത് ICU-ന്റെ മുമ്പിൽ ഇരിക്കുന്നത്. അതിൻ്റെ ഇടക്ക് ഡോക്ടർ വാതിൽ തുറന്നിട്ട് പറഞ്ഞു, കാണേണ്ടവർക്ക് കാണാം എന്ന്. അവർക്ക് മനസ്സിലായി ഞങ്ങളുടെ പൊന്നുപുത്രൻ ഈ ലോകത്തു നിന്നും വിട പറയുകയാണ്. ആ സമയത്ത് അവിടെ ശബ്ദമുയർത്തിക്കൊണ്ട് അവര് 3 പേരും പറയുന്നത് ഞാൻ എൻ്റെ മനസ്സിലേക്ക് ചിന്തിച്ചു. അവര് പറയാ, ഭഗവാനെ, ഈശ്വര നാഥ, എന്തിനാണ് ഞങ്ങളെ നീ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഞങ്ങളുടെ കുട്ടിയെ നീ കൊണ്ടുപോയല്ലോ. 3 പേരും വിളിക്കുന്നുണ്ട്. 3 പേരും വിളിക്കണ ഈ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വിളിക്കുക എന്നല്ലാതെ വേറൊരു പടപ്പിൻ്റെയും പേര് അവിടെ വിളിക്കണില്ലേ. ഞാൻ അവിടെ അടുത്ത് ഒരു ഉസ്താദാണെന്ന് തോന്നിയ ആളോട് പറഞ്ഞു, ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, നമ്മളെ കൗമാണ് ഇപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ഉള്ള ശേഖന്മാരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കും. നോക്കൂ, നിങ്ങൾ ഓലേത് മദ്രസിലാണ് പഠിച്ചതെന്നറിയില്ല. ഏതായാലും നോക്കൂ, നിങ്ങൾ ആ ധർമ്മം പോലും ആ വിശ്വാസം പോലും ഉമ്മത്തെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ തരുന്ന മഴ അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് ആകാശത്തിന്റെ നീരുറവ. ഈ മഴ കിട്ടാത്തതിന് ജാറം മൂടാൻ പോയ എത്ര ആൾക്കാരുണ്ട് നമ്മളെ കാസർഗോഡ്. അതുകൊണ്ടായിരിക്കും 4-5 ദിവസം വൈകിയേ. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആ തമ്പുരാനോട് പ്രാർത്ഥിച്ചിട്ട് കിട്ടേണ്ടുന്ന മഴക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്ത് നമ്മളൊക്കെ 26-ാം തീയതി മഴ കിട്ടുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞപ്പോൾ അന്ന് എന്തായാലും കിട്ടുമല്ലോ എന്ന് ഇരുന്ന് കാണും. അതുകൊണ്ട് തന്നെ ചോദിക്കാത്തതുകൊണ്ട് തന്നെ തരാൻ ചോദിച്ചു. അള്ളാഹ് തന്നു, പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തരാവുന്ന നീരുറവ അടിഭാഗത്ത് അവൻ ഒരുമിച്ച് ചേർത്ത് സംരക്ഷിക്കുകയാണ്. നമുക്കൊന്നും സൂക്ഷിച്ചുവെക്കാൻ കഴിയില്ല. ഒരു മഴക്കുഴിയോ ഒരു മഴട്ടാങ്കോ ഉണ്ടാക്കി വെച്ചാൽ ഏറി വന്നാൽ 1,000 ലിറ്റർ ശേഖരിക്കാം. അതിലല്ലാതെ കോടിക്കണക്കിന് ലിറ്റർ ഭൂമിയുടെ അടി ശേഖരിച്ച് വെക്കുന്ന നാഥൻ, അത് കുടിക്കുന്ന സത്യവിശ്വാസി, ഓർക്കുക, നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്ന തലമുറയാകണം. ഖുർആൻ പഠിക്കാത്ത, ഖുർആൻ വായിക്കാത്ത, ഖുർആൻ ഓതാത്ത ഒരു ചെറുപ്പക്കാരനും നമ്മളുടെ പടന്നയിലോ പ്രദേശത്തോ ഉണ്ടാകാൻ പാടില്ല. എന്താ അങ്ങനെ പറയണത്? അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കേണ്ടുന്ന ഗ്രന്ഥമാണ്. ഖുർആൻ ഓതുന്നവന്റെ പഠിക്കുന്നവന്റെ പിതാവിന് പോലും പരലോകത്ത് കിരീടമണിയിച്ചു കൊടുക്കുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ഒരു ചെറുപ്പക്കാരൻ അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവന്റെ മൊബൈലിൽ വരുന്ന ഫോൺ കോളുകൾ സംഗീതാത്മക ശബ്ദത്തോടുകൂടി മാറ്റം വരുത്തിക്കൊണ്ട് വരുമ്പോൾ അവൻ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മനോട് പറഞ്ഞു, ഉമ്മ അത് ഓഫാക്കിക്കളി, വേണ്ട മോനെ, ഇത്രയും കാലം നീ കൊണ്ടു നടന്ന ഈ റിംഗ് ടോണും നിന്റെ ഈ ശബ്ദമൊന്നും വേണ്ടേ, വേണ്ട ഉമ്മ, എന്റെ വേദന കൊണ്ട് ഞാൻ പൊളയുകയാണ്.
മോനെ നല്ലതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവിടെ കയറി ചെന്ന ഉസ്താദ് ഈ രംഗം കണ്ടുകൊണ്ട് ചോദിച്ചു, മോനെ എന്തേ? ഒന്നുമില്ല, ഈ മൊബൈലിലൊക്കെ മോശമായതേ ഉള്ളൂ. ഉസ്താദ് പറഞ്ഞു, അല്ല, അള്ളാഹുവിന്റെ ഗ്രന്ഥവും അള്ളാഹുവിന്റെ ഖുർആൻ ആയത്തിന്റെ ശബ്ദമൊക്കെ നീ കേറ്റിവെക്കാലോ, നിനക്കെന്തേ? ഉസ്താദേ, അതൊക്കെ കിട്ടുന്നവർ എവിടെയാണെന്ന് എനിക്ക് അന്വേഷിക്കാനുള്ള മനസ്സുപോലും ഉണ്ടായില്ല, ഇപ്പോഴാ എനിക്കുണ്ടായത്. ബഹുമാന്യനായ ഉസ്താദ് അദ്ദേഹത്തിന്റെ മൊബൈലിൽ നിന്ന് ഖുർആൻ ആയത്ത് കേൾക്കാൻ പറ്റുന്ന വിധമുള്ള ആ സംഗീതാത്മക ഖുർആൻ പാരായണം ആ കുട്ടിക്ക് മൊബൈലിലേക്ക് ബ്ലൂടൂത്തിലൂടെ പകർത്തി കൊടുത്തു. അവനത് കേട്ട് 14 ദിവസത്തോളം ആശുപത്രി ബെഡിൽ കിടക്കുമ്പോൾ അവൻ ആശ്വാസകരമായത് അല്ലാഹുവിന്റെ കലാമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു അപകടത്തിന്റെ വഴിയെ നമ്മൾ ആരും സഞ്ചരിക്കരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ ദൂതൻ പറഞ്ഞു, പടച്ച തമ്പുരാന്റെ അടുക്കൽ പിശാച്ചു വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവേ, ആളുകൾക്ക് ഓതാൻ ഖുർആൻ ഉണ്ട്, ഞാനെന്താ ഓതുക? അപ്പൊ അല്ല പറഞ്ഞു, വാദ്യോപകരണ സംഗീത ശബ്ദം നിന്റെ പാരായണമാണ്. പടച്ചോനെ, ആളുകൾക്ക് ദൂതന്മാരുണ്ട്, എനിക്കാരാണ് ദൂതൻ? ജ്യോത്സ്യൻ നിന്റെ ദൂതനാകുന്നു. ചെകുത്താനോട് പറയാ, ജ്യോത്സ്യൻ നിന്റെ ദൂതനാണ്. എന്നിട്ട് ആഴ്ചയിൽ ജ്യോത്സ്യന്റെ അടുത്തും ഔലിയന്റെ അടുത്തും പോണ നമ്മളോ? ബൈജ ഏതാന്ന് വേറെ തരിയൊന്നും വേണ്ട, ഹൈവേ ഒന്നുമല്ല, എത്തിപ്പെടുന്ന എവിടുക്കാൻ നോക്കുക. മൂന്നാമത് പറഞ്ഞു, ആളുകൾക്ക് പള്ളിയുണ്ട്, ആരാധന ചെയ്യുവാൻ ഞാൻ എവിടെയാണ് ആരാധന ചെയ്യുക? അങ്ങാടി നിന്റെ പള്ളിയാകുന്നു. നമുക്ക് അങ്ങനെയുള്ള ചെറുപ്പക്കാരെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ളൂ. ഒരു കല്യാണം അന്വേഷിച്ച് ചെന്ന് ഒരാളെ പേര് പറഞ്ഞ്, അബ്ദുറഹീം എന്നോ അബ്ദുറഹ്മാൻ എന്നോ പേര് പറഞ്ഞു, അവനെ നിങ്ങൾ അറിയോ? അവനെ അറിയോ? ഒന്നുകിലോ പള്ളിയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ പുരയിൽ ഉണ്ടാവും. അപ്പൊ അങ്ങാടിയിൽ ഉണ്ടാവില്ല, ഇല്ല. അപ്പൊ ഓനൊരു തിരിവും ഉണ്ടാവില്ലല്ലേ, ഒരു അന്തമൊന്നും ഉണ്ടാവില്ല അല്ലേ? അങ്ങാടിയിൽ കുറച്ചേരം ഇരുന്നാലേ ഒരു ബോധോ അന്തോ ഒക്കെ ഉള്ള കൂട്ടത്തിൽ ആളുകൾ ഉൾപ്പെടുത്തുള്ളൂ. മുസ്ലിങ്ങളെ, വിശ്വാസികളെ കേൾക്കുക, പിശാച്ച് അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ അല്ല പറയാ, അങ്ങാടി നിന്റെ പള്ളിയാകുന്നു. ആളുകൾ കുറങ്ങാൻ വാസസ്ഥലമുണ്ട്, എന്റെ വാസസ്ഥലം ഏതാണ്? അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു പിശാച്ചിനോട്, അല്ല പറഞ്ഞിട്ടുണ്ട്, മലമൂത്ര വിസർജന സ്ഥലം നിന്റെ വാസസ്ഥലമാകുന്നു എന്ന്. അള്ളാഹുവേ, ആളുകൾ ഭക്ഷിക്കുന്നു, ഞാൻ എന്താണ് തിന്നുക? അത് പറഞ്ഞപ്പോൾ അല്ലാഹു പറഞ്ഞു, ബിസ്മി ചൊല്ലാതെ, ബിസ്മി ഉച്ചരിക്കാത്ത ഭക്ഷണം മുഴുവൻ നിനക്കുള്ളതാണ്, വിഷമിക്കണ്ട. അല്ലേ, നമ്മളൊക്കെ ബിസ്മി ചൊല്ലാതെ തിന്നുന്ന ഭക്ഷണത്തിന്റെയൊക്കെ ഗുണം ലഭിക്കുക പിശാചിനാകുന്നു എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പിശാചിനോട് പറഞ്ഞതായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അല്ലാഹുവേ, മനുഷ്യർക്ക് വേട്ടയാടാൻ മൃഗങ്ങളുണ്ട്, ഞങ്ങൾ എന്തുകൊണ്ടാണ്, ഞാൻ എന്തുകൊണ്ടാണ് വേട്ടയാവുക? പിശാച്ചിനോട് പറഞ്ഞു, സ്ത്രീ നിന്റെ വേട്ട ആയുധമാകുന്നു എന്ന്. നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, സ്ത്രീ സഹോദരിമാരോട് പ്രത്യേകമായി പറയുന്നു, നമ്മളെ കൊണ്ടൊന്നും ഒരു കുടുംബത്തിനും ഒരു വീട്ടുകാരനും ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിക്കും ആരെക്കൊണ്ടും ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല, ആരെക്കൊണ്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, ആരെക്കൊണ്ടും ഇഹലോകം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, പരലോകം നഷ്ടപ്പെടാൻ പാടില്ല. ആ ധർമ്മത്തിന്റെ ചിന്തയിലേക്ക് നമ്മൾ തിരിച്ചെത്തണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ കലാമുകൾക്ക് സമയം കണ്ടെത്തുക, ഇസ്ലാമികമായ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുക, മാതാപിതാക്കളുടെ സംരക്ഷണത്തിന് നമ്മൾ സമയം കണ്ടെത്തുക, ഇസ്ലാമികമായ ദഅ്‌വാ പ്രബോധന പ്രവർത്തന രംഗത്ത് സജീവമായ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കാൻ യുവ സമൂഹത്തിന് ആകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്തുൽ കഹ്ഫ് കേൾക്കാത്തവരായി ആരുമില്ല. അള്ളാഹുവിന്റെ പള്ളിയിൽ ചെന്നുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന സൂറത്തുകളുടെ കൂട്ടത്തിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമാണ്. ഇന്നഹും ഫിതയത്തും ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. ഒരു വട്ടം ചെറുപ്പക്കാർ എഫസസ് എന്ന പട്ടണത്തിൽ വൃത്തികെട്ട മനുഷ്യന്മാർ വിശ്വാസം കൊണ്ടും സംസ്കാരം കൊണ്ടും മതപ്പതിച്ചു പോയപ്പോൾ അവർക്കെതിരെ അതിശക്തമായ ധർമ്മ സമരത്തിന് അവർ മുതിർന്നു. അവരെ കൊന്നുകളയാൻ, അവരെ നശിപ്പിക്കുവാൻ രാജാവടക്കമുള്ളവർ ഓർഡർ കൊടുത്തു. അള്ളാഹു അവരെ ഗുഹക്കുള്ളിൽ സംരക്ഷിച്ചു. 300 ചില്ലാനം കൊല്ലം ഗുഹക്കുള്ളിൽ ഉറങ്ങിക്കൊണ്ട് പുറത്തേക്കിറങ്ങി വന്ന, അങ്ങനെ അവരുടെ കാലത്തെക്കുറിച്ചും അവരുടെ സംരക്ഷണത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ ശക്തിയെക്കുറിച്ചും സമൂഹത്തെ പരിചയപ്പെടുത്തി. അള്ളാഹു അവരെ സുരക്ഷിത ഇടമായി കൊണ്ട് ആ ഗുഹക്കുള്ളിൽ തന്നെ അവരുടെ വിശ്രമം ഒതുക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞതാ, ഇന്നഹും ഫിതയത്തും ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ.
അവരെ അല്ലാഹു അത്തരത്തിലുള്ള ഒരു പരീക്ഷണത്തിന് വിധേയമാക്കിയപ്പോൾ അവർക്ക് അത്തരത്തിലുള്ള പരീക്ഷണം വന്നപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം വർദ്ധിക്കുകയായിരുന്നു. പരീക്ഷണത്തിന് വിധേയമാകുമ്പോഴൊക്കെ നമ്മളുടെ വിശ്വാസത്തിന് വർദ്ധനവുണ്ടാവുകയാണ് ചെയ്യേണ്ടത് അല്ലേ. ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയാണ്, ചില നാടുകളിലൊക്കെ. ഇവിടെ അങ്ങനെയാണ് നല്ലോട്ടോ പറയുന്നത്, അങ്ങാടിയിലെ പള്ളിയിൽ ജമായത്ത് നിസ്കാരത്തിനൊക്കെ 20-30 ആളൊക്കെ ഉണ്ടാകുക, പക്ഷെ മുജാഹിദുകളെ വേദി കയ്യേറാൻ 300 ആൾ അങ്ങാടിയിൽ നിന്ന് അപ്പം കിട്ടും. അപ്പം അതിൻ്റെ അർത്ഥം എന്താണല്ലോ നിങ്ങൾ ആലോചിക്കുക അല്ലേ. ആരാധന ചെയ്യണമെന്നും നിസ്കരിക്കണമെന്നും 5 നേരം ഓർക്കണമെന്നും നേരത്തെ പള്ളിയിലേക്ക് പോകണമെന്നും തിന്മ ചെയ്യാൻ പാടില്ലെന്നും ഒക്കെ പറയുന്ന വയല് കയ്യേറാൻ 300 ആളെ കിട്ടുന്ന അങ്ങാടിയിൽ നിന്ന് നിസ്കരിച്ചാൽ 20 ആളെ കിട്ടലുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ കൂലിയും ഗുണവും ഗണവും ഒക്കെ സ്വന്തമായി മനസ്സിലാക്കുക. യുവസമൂഹമേ, നമ്മളെ ആരും എന്തിനു ഉപയോഗിക്കും? പക്ഷേ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് നമ്മളുടെ ആയുസ്സിനെയാണ് അല്ലേ. എന്തെങ്കിലും ഒരു തരത്തിലുള്ള എന്തെങ്കിലും ഒരു സെറ്റപ്പ് കാണുമ്പോഴേക്ക് ആളുകൾ ആകെ, അതാണ് ചെറുപ്പക്കാർക്കുള്ളൊരു കുഴപ്പം. ഞാൻ 4 മണിക്ക് അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കാനോ, ഒരു മനുഷ്യൻ അങ്ങാടിയില്ലായനോ, ഒരു വിസിൽ കേട്ട് ഒരു മൂലക്കത്തുനിന്നാ, ഒരു കോർണർ നിന്നൊരു വിസിൽ കേട്ടു. വിസിൽ കേട്ടപ്പോഴേക്ക് 2000 ആളുകൾ അണിനിരന്നിട്ട് പരേഡായിട്ട് ഇങ്ങനെ പോവുക. ഞാൻ അയിലാ ചേരുന്നതെന്നാ കൂട്ടരെ, വിസിലിന് 3 റുപ്യ എടുത്താൽ കിട്ടും. പിന്നെ 2000 ആളുകളെ 4 മണിക്കൊരു പ്രകടനം ഉണ്ട്, ഇന്നടത്ത് എത്തണം എന്ന് പറയാൻ 2000 മെസ്സേജ് അയക്കുക, 5 സെന്റ് ചെലവില്ലപ്പോ. എന്നിട്ട് അത് കണ്ടിട്ട് ഭയങ്കരട്ടോ, എന്നാലും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ബാങ്ക് കേട്ട് കഴിഞ്ഞപ്പോ കുറേ ആളുകൾ 10 മിനിറ്റ് കൊണ്ട് പള്ളി നിറഞ്ഞ്. അതൊന്നും ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒരു ഇസ്ലാമിന്റെ ഒരു വ്യവസ്ഥ ഒന്നായിട്ട് ആർക്കും തോന്നിയിട്ടില്ല. ഇതൊക്കെ ഭയങ്കര സെറ്റപ്പാണ്. അള്ളാഹുവിന്റെ ദീൻ അനുസരിച്ച് ജീവിക്കുക, അതിനാണ് നമ്മൾ ബാധ്യസ്ഥർ അല്ലേ. അതല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പോയി ആരെങ്കിലുമൊക്കെ പിടിയിൽപ്പെട്ട് അവസാനം എറണാകുളത്ത് എത്തിപ്പെട്ട് അവിടുന്ന് ഹൈദരാബാദിക്ക് വണ്ടി കയറി ഹൈദരാബാദിൽ നിന്ന് കാശ്മീരിലെത്തി കാശ്മീരിൽ ഇങ്ങനെ നുഴഞ്ഞു കയറി നുഴഞ്ഞു കയറി എങ്ങട്ടാ, പാകിസ്ഥാനിക്ക്. മിനിറ്റിൽ ഓരോന്നാ പൊട്ടണേ. ഇവിടെ നമ്മളെ നാട്ടിൽ എപ്പോഴെങ്കിലും ഒന്നേ പൊട്ടണുള്ളൂ, അത് തന്നെ പൊട്ടിച്ചാൽ നമ്മളാരെങ്കിലും ആവും ചെയ്യും, നമ്മളാവും പെട്ടതെങ്കിലും കാരണം അല്ലേ. ബുദ്ധി വേണം, നമ്മളുടെ ബുദ്ധി പ്രവർത്തിക്കണം. ഇസ്ലാം ദീനിന് നമ്മളെ കൊണ്ട് ഉപകാരമുണ്ടാകണം. നമ്മളെ വാപ്പക്ക് ഉപകാരം വേണം, അമ്മാക്ക് ഉപകാരം വേണം, വീട്ടുകാർക്ക് വേണം, നാട്ടുകാർക്ക് വേണം. അള്ളാഹുവിൻ്റെ ദീൻ അനുസരിച്ച് ജീവിക്കുന്ന സ്വഭാവം നമ്മളിൽ ഉണ്ടാവുകയും ചെയ്യണം. ഇസ്ലാമികമായ പഠന കാര്യത്തിലേക്ക് ശ്രദ്ധിക്കണം. ഇസ്ലാമികമായ ധർമ്മമുണ്ടാകണം. നമ്മളുടെ ആവശ്യങ്ങളെയും നമ്മളുടെ നേട്ടങ്ങളെയും ഒക്കെ നമ്മളുടെ കണ്ണുകളെയും നമ്മൾ നിയന്ത്രിക്കണം. നോക്കൂ, നിങ്ങൾ ഇന്ന് സിനിമയും സീരിയലുമാണ് നമ്മുടെ ജീവിതത്തിൽ അതിന്റെ മാർഗങ്ങളായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. നോക്കൂ, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും ഒന്നും മനസ്സിലാക്കാൻ നമ്മളുടെ മനസ്സിൽ നിന്ന് സ്പേസ് ഇല്ല. എന്നാലോ സിനിമാ നടന്മാരും അതുപോലെ തന്നെ നടിമാരുടെയും പിറകെയാണ് എല്ലാവരും. സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഒരിക്കൽ പത്രത്തിൽ ഒരു 2 ആഴ്ച മുമ്പ് ഒരു പത്ര റിപ്പോർട്ട് കണ്ടു. അച്ഛനുറങ്ങാത്ത വീട് എന്നതിൽ അഭിനയിച്ച് പ്രശസ്തയായവൾ അച്ഛനെതിരെ പത്രസമ്മേളനം നടത്തുന്നത്. അയാൾ ഇനി ഉറങ്ങൂല. ഇതേ ഉള്ളൂ അതിൽ നിന്നൊക്കെ കിട്ടുന്നത് അല്ലേ. സിനിമാ നടന്മാരുടെ ഫോട്ടോ പേഴ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അത് ഇടക്കിടക്ക് തുറന്നോക്കി ഇങ്ങനെ കാണുക. അതിന് ആരാധകരുടെ സംഘടന മാനവ മര്യാദയോടുകൂടി ജീവിക്കണ ഏതെങ്കിലും ഒരു സിനിമാ നടനെ ഒരു കുടുംബകാര്യത്തിലൊക്കെ വിജയിച്ച ഏതെങ്കിലും ഒരുത്തനെ പറഞ്ഞുതരാണ്ടോ? ഇല്ല, ഇല്ല. ഏറ്റവും നല്ല കുടുംബ ചിത്രത്തിൽ അവാർഡ് നേടിയ ആള് വിവാഹമോചനം നടത്തിയിട്ട് 2 കുട്ടികൾ അനാഥരായി നടക്കുക. കാരണം അറിയോ, ഞങ്ങളെ കാരണം കൊണ്ട് കുറേ ആൾ വിവാഹമോചനം ചെയ്തു. എന്നാൽ ഞാനും ആട്ടെ എന്ന് വിചാരിച്ചിട്ടായതൊന്നുമല്ല, ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നതാണ് ഓരോരുത്തരുടെയും. ചിലര് പറയും ഏതെങ്കിലും ഒരു ഈദ്ഗാഹിലൊക്കെ തലയിലൊരു തൊപ്പിയൊക്കെ ഇട്ട് ഏതെങ്കിലും ഒരു സിനിമാ നടൻ ഇങ്ങനെ വരുന്ന ടി വിയിലൊക്കെ കവർ ചെയ്താൽ പറയും, ഓ ഭയങ്കര ഈമാനുള്ള ആളാണ് ഇഖ്ലാസ്. അന്യ പെണ്ണുങ്ങളെ തൊടല് ഹറാമാ ഇസ്ലാമിൽ. അത് ഹറാമാന്ന് അറിയാത്ത ആളുമല്ല, എന്നിട്ട് അത് ചെയ്യുന്നത് അതിനെ മാറി നിൽക്കാൻ കഴിയാത്ത ഇഖ്ലാസ് ഉണ്ട്, ഈമാനുണ്ട്, ഭയങ്കരട്ടോ ഭയങ്കര ദീനാണ്, പള്ളിക്ക് ഏതൊരു വാതിൽ സ്വതക്കെ ഇതുക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇസ്ലാം. അങ്ങനെയൊന്നും അല്ല ഉണ്ടാകേണ്ടത്.
ഇസ്ലാം ഇങ്ങനെയൊന്നും പറഞ്ഞുണ്ടാക്കും വേണ്ട. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം തിളങ്ങി നിൽക്കുന്ന വിശുദ്ധമായ സമൂഹത്തിൽ സംസ്കാരവും അതുപോലെ തന്നെ സ്വഭാവവും ഒക്കെ തിളങ്ങി നിൽക്കുന്ന ആളുകളും ചെറുപ്പക്കാരും ഉണ്ടാകണം. വൽത്തക്കും മിൻകും ഉമ്മ, നിങ്ങൾ ഇന്നൊരു സമുദായം ഉണ്ടാകട്ടെ എന്നാണ്, ഉണ്ടാകട്ടെ എന്ന പരിശ്രമിക്കണം, കഠിനാധ്വാനം ചെയ്യണം. പന്നിപ്പനിയോ ചിക്കുൻകുനിയോ ഒക്കെ പകർന്നു വരും സുഹൃത്തുക്കളെ, ഈമാൻ പകർന്നു വരൂല. അത് ഉണ്ടാക്കണം, പഠിക്കണം, മനസ്സിലാക്കണം, ഇഖ്ലാസ് ഉണ്ടാകണം. ഇഹലോകത്തിന്റെ നന്മക്കു വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുക. വിജയം വരിച്ചവരുടെ കൂട്ടത്തിലും അല്ലാഹുവിന്റെ അംഗീകാരങ്ങൾ ലഭ്യമാകുന്നവരുടെ കൂട്ടത്തിലും ഞാനും നിങ്ങളും ഉണ്ടാകണം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാനദിംതു അലാ ശൈഇൻ നദാമതി അലാ യൗം, ഞാനൊരു കാര്യത്തിനും ഇന്നുവരെ ഞാൻ ഖേദിച്ചു പോയിട്ടില്ല, എന്റെ ഓരോ ദിവസത്തിന്റെ കാര്യത്തിലുമല്ലാതെ. ആ ദിവസത്തിന്റെ സൂര്യൻ ഇവിടെ അസ്തമിക്കാൻ പോവുകയാണ്, അതേ എന്റെ ആയുസ് ഇവിടെ തീർന്നു പോയിരിക്കുന്നു, കുറഞ്ഞു പോയിരിക്കുന്നു. വലം യസ്ദുദ് ഫീഹി അമലീ, ഞാൻ എന്റെ ആയുസ്സിൽ ദീനിന്റെ കാര്യത്തിൽ ഒരു അമലും എനിക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് എന്റെ ദുഃഖമുണ്ടാകാറുള്ളത്. നമുക്കും അതാകണം ചിന്ത. ഞാനൊരു മൊബൈൽ വിചാരിച്ചിനു, അത് കിട്ടിയില്ല. ഞാനൊരു വിസ വിചാരിച്ചിനു, അത് കിട്ടിയില്ല. ഞാനൊരു പൊരണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു, അത് നടന്നില്ല. ഇതൊക്കെയാണ് എൻ്റെ ഇങ്ങളിയൊക്കെ ദുഃഖം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനൊരു കാര്യത്തിലും എനിക്ക് ഖേദമുണ്ടായിട്ടില്ല, എൻ്റെ ഖേദം എന്ന് പറയുന്നത് എൻ്റെ ദിനത്തിലാണ്. എൻ്റെ ദിനം അവസാനിക്കുമ്പോൾ, സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ ഞാൻ ചിന്തിക്കും, ഈ ദിവസം എൻ്റേത് കഴിഞ്ഞു, പക്ഷേ ഒരു അമലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അൻസാറുകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, വേഗം പറഞ്ഞു പോവുക, ഇരിക്കുന്ന നിങ്ങൾക്ക് ഓർമ്മയിൽ വെക്കാൻ, സൂക്ഷിക്കാൻ, എനിക്കും നിങ്ങൾക്കും വെക്കാൻ. അൻസാരികളിൽ നിന്നുള്ള ഒരാളെ കുറിച്ചും ഞാൻ അറിഞ്ഞിട്ടില്ല, സ്വർഗത്തെ കുറിച്ചും നരകത്തെ കുറിച്ചും അവരിൽ ഒരാൾ കേട്ടിട്ട്, എന്നിട്ടവന്റെ ജീവിതത്തിൽ ഒരു മണിക്കൂർ ലഭ്യമാവുകയും ചെയ്താൽ, അല്ലാഹുവിനെ അവൻ അനുസരിച്ചിട്ടില്ല എന്നെനിക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല. കൊണ്ടും ഔ സ്വലാത്തിൻ നമസ്കാരം കൊണ്ടും ഔ ഖിറാഅ പാരായണം കൊണ്ടും ഔ ഇഹ്സാൻ നല്ല കാര്യങ്ങളെ കൊണ്ടും അവർ വെറുതെ ഇരുന്നു എന്നോ അനുസരിച്ചില്ല എന്നോ ഞാൻ അൻസാറുകളെ കുറിച്ച് കേട്ടിട്ടില്ല. നബി തങ്ങൾ പറയാ, അൻസാറുകളെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. എങ്ങനെ? അവർക്കവരുടെ ആയുസ്സിൽ ഒരു മണിക്കൂർ ലഭ്യമായിട്ട് അല്ലാഹുവിന് അനുസരിക്കണം എന്നവർ കേട്ടിട്ട്, സ്വർഗം ലഭിക്കുമെന്നവർ മനസ്സിലാക്കിയിട്ട്, നരകം എനിക്ക് കിട്ടരുതെന്ന് ചിന്തിച്ചിട്ട് അമൽ ചെയ്യാത്ത ഒരു മണിക്കൂർ, അതുപോലെ തന്നെ അവർക്ക് ദിക്ർ ചൊല്ലാത്ത ഒരു മണിക്കൂർ, നമസ്കാരം നിർവഹിക്കാത്തൊരു മണിക്കൂർ ഉണ്ടെന്ന് ഞാൻ അവരിൽ നിന്ന് കേട്ടിട്ടില്ല. നമ്മളുടെ ആയുസ് സ്വർഗവും നരകവും തന്നെ കേട്ടാൽ നമുക്ക് എന്താകണം? നമ്മുടെ ആയുസ് ഉപയോഗപ്പെടുത്തണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തണം, ഓർമ്മിക്കേണ്ടതുണ്ട്. ബഹുമാന്യനായ പേർഷ്യക്കാരനായ അബൂ മുഹമ്മദ് അൽ ഫാരിസി റഹ്മത്തുള്ളാഹി അലൈഹി ഭാര്യയോട് പറയുകയാണ്, ഭാര്യമാരെ കേൾക്കുക, നിങ്ങൾ എഴുന്നേൽക്കണം, നമുക്ക് പോകാനുള്ള സഞ്ചാരപാത അതിവിദൂരമാണ് കേട്ടോ. നമ്മളുടെ ഭക്ഷണം വളരെ കുറച്ചുമേ ഉള്ളൂ. സ്വാലിഹുകളുടെ സംഘം നമുക്ക് മുമ്പേ കടന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ അവശേഷിച്ചിട്ടുമുള്ളത്. അതുകൊണ്ട് നേരത്തെ എഴുന്നേൽക്കുക കേട്ടോ, തഹജ്ജുദ് നമസ്കരിക്കണം കേട്ടോ. അദ്ദേഹം മാരെ പേർഷ്യക്കാരനായ അബൂ മുഹമ്മദ് അൽ ഫാരിസ് റഹ്മത്തുള്ളാഹി അലൈഹി ഭാര്യയായ ഹബീബ എന്ന ഭാര്യയോട് അദ്ദേഹം ഉപദേശിക്ക, എഴുന്നേൽക്ക്, നോക്കായി കുറേ ദൂരം നമുക്ക് പോകാണ്ട് ഭക്ഷണം കുറച്ചുള്ളൂ, ഭക്ഷണം കുറച്ചുള്ളൂ. ഭക്ഷണം ഇനി ആരുടെയെങ്കിലും കടം വാങ്ങണമെന്ന് വിചാരിക്കുമ്പോൾ സ്വാലിഹ്യങ്ങളായ ആളുകൾ കുറേ മുമ്പേ പോയും ചെയ്തു, നമ്മൾ മാത്രം ഇനിയുള്ളത് അവനാ ഉണ്ടാക്കുന്നേ.
ഒരുപാട് പാഠങ്ങളുണ്ട് അതിൽ. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതായി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇന്നല്ലൈല വന്നഹാർ, രാവും പകലും, ഖസാനതാനി, രണ്ടും നമുക്ക് അല്ലാഹു സൂക്ഷിപ്പ് സ്വത്തായി തന്നതാണ്. ഫല്ലുർ മാദാഹ തലഊന ഫീഹിമാ, അതിൽ രണ്ടിലും നിങ്ങൾ എന്താണ് സമർപ്പിച്ചതെന്ന്, എന്താണ് ചെയ്തതെന്ന്, നിങ്ങൾ എന്താണ് ഉപയോഗപ്പെടുത്തിയതെന്ന് നോക്കണം. രാവും പകലും നമുക്കുള്ള ഖസാനത്താണ്, നമുക്കുള്ള സൂക്ഷിപ്പ് സ്വത്ത് പോലെ ഏൽപ്പിച്ചതാണ് കേട്ടോ. എന്താണ് അവ കൊണ്ടൊക്കെ ചെയ്തതെന്ന്, എന്താണ് ചെയ്യുന്നതെന്ന് നമ്മളൊക്കെ ഓർക്കേണ്ടതുണ്ട്. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ യൗമ ലൈഫുക, ഇന്ന് നിങ്ങളുടേതായ അതിഥിയാണ് കേട്ടോ, ഈ ഓരോ ദിവസവും നിങ്ങളുടെ അതിഥികളാണ് കേട്ടോ. വല്ലൈഫു മുർത്തഹിലുൻ, അതിഥി എപ്പോഴും യാത്ര പോകുന്നവനാണ്. ചിലപ്പോൾ യഹ്മദുക, നിന്നെ അവൻ സ്തുതിച്ചു എന്ന് വരാം. ഔ യദുമുക, അല്ലെങ്കിൽ നിന്നവൻ നിന്ദ്യമാക്കി എന്ന് വരാം. എങ്ങനെ, വീട്ടിലൊരു അതിഥി വന്നു, അതിഥി വന്ന് തിരിച്ചു പോകുമ്പോ അതിഥിനോട് ചോദിക്ക എങ്ങനെയുണ്ട്, അയാൾ മാമോശാന്ന് അങ്ങനെ പറയും. ചിലപ്പോ ചിലര് പറയും, ഓ ഭയങ്കര നല്ല മനുഷ്യനാട്ടോ, എന്നെ സ്വീകരിച്ചിരുത്തി. ഇതുപോലെ നമ്മളുടെ ദിനങ്ങൾ അവിടെ സാക്ഷി പറയുന്നതാണ്. ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലൈസ യൗമൻ യതീമിൻ അയ്യാമിദ്ദുനിയാ ഇല്ലാ യതകല്ലം, തന്റെ ദിവസങ്ങൾ സംസാരിക്കാത്തതായി ഒന്നുമില്ല. യാ യുഹന്നാസ്, ഏ മനുഷ്യരേ, ഇന്നീ യൗമൻ ജദീദ്, ഞാൻ ഓരോ പുതിയ ദിനങ്ങളാണ് കേട്ടോ. വഇന്നീ അലാ യുഅ്മലു ഫീയ ശഹീദുൻ വന്നീലു ഖദ ഗറബത്തു ശംസു ലം അർജി ഇലൈക്കും ഇലാ യൗമിൽ ഖിയാമഹ, ഞാൻ ഇതാ അസ്തമിക്കാൻ പോവുകയാണ്, ഇനി ഞാൻ തിരിച്ചു വരികയില്ല കേട്ടോ എന്ന് ഓരോ ദിവസങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളെ, ആയുസ്സിന്റെ ബലത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, കർമ്മങ്ങൾക്ക് സാക്ഷിയാകാൻ നമ്മൾ ശ്രമിക്കണം. ഒന്ന് പ്രാർത്ഥിക്കണം, അള്ളാഹനോട് പ്രാർത്ഥിക്കുക. ഇന്റെ എപ്പോഴാ പ്രാർത്ഥിക്കുക അറിയോ, വാഹനത്ത് കയറുമ്പോ നമ്മൾ പ്രാർത്ഥിക്കൂല. വാഹനം എവിടെയെങ്കിലും മുട്ടി ആൾക്കാരൊക്കെ വട്ടം ചുറ്റി എന്തേ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ കയറിയപ്പോ പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ എന്ന് തോന്നുക. അതല്ല, അതിന്റെ മുമ്പ് പ്രാർത്ഥിക്കണം അല്ലേ. അല്ലേ, ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. അങ്ങനെ ഇരിക്കുക, ലുഹറായി, ഒരു രണ്ടു മണിയായി, രണ്ടരയായി, രണ്ടേ മുക്കാലായി, മൂന്ന് മണിയായി, മൂന്നേകാലായി, മൂന്നരയായി. അപ്പൊ ഒരൊറ്റ ഇടി, ശക്തമായ ഒരു ഇടി, മിന്നലും പൊട്ടലും. അപ്പോളാ ഓർമ്മ നിസ്കരിച്ചിട്ടില്ല എന്നുള്ളത്. അതെങ്ങനെയാ ഇടി വരുമ്പോ നിസ്കരിച്ചിട്ടില്ല എന്ന് ഓർമ്മ വരുന്നത്? അങ്ങനെയല്ല, പരീക്ഷയിൽ തോൽക്കുമ്പോഴല്ല ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല എന്ന് ഓർമ്മ വരേണ്ടത്. ജീവിതത്തിൽ അല്ലേ, വിവാഹം കഴിക്കുമ്പോൾ ബർക്കത്ത് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതൊന്നും നമ്മൾ ചെയ്യൂല. 35 വയസ്സ്, 40 വയസ്സായിട്ട് പടച്ചോ എന്താ ഇനിയിപ്പോൾ ബർക്കത്ത് തരാത്ത് എന്ന് അപ്പളാ ഇത്. അതിൻ്റെ ആദ്യ നിയമങ്ങളൊക്കെ പാലിക്കണ്ടേ? അങ്ങനെ ഓരോന്നും കഴിഞ്ഞിട്ടല്ല നമ്മൾ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ പ്രാർത്ഥിക്കലില്ലേ? എപ്പോഴും എപ്പോഴും പ്രാർത്ഥിക്കും. എപ്പോൾ അറിയോ, പൈസക്ക് പുതിയാവുമ്പോൾ, ആരോഗ്യം ഉണ്ടാണെന്ന് വിചാരിക്കുമ്പോൾ, വേറൊരാൾക്ക് അള്ളാഹു എന്തോ കാര്യമായിട്ട് കൊടുത്തു എന്ന് വിചാരിക്കുമ്പോൾ പ്രാർത്ഥിക്കും. റബ്ബന ആത്തിന ഫിദ്ദുനിയ, പടച്ചോൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇഹലോകത്ത് തരണേന്ന് പ്രാർത്ഥിക്കാൻ. ഞാനും നിങ്ങളൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹൻ്റെ റസൂല് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത, സഹാബത്ത് ഒക്കെ സമൂഹത്തിൽ പഠിപ്പിച്ചത് എന്താണെന്നറിയോ, റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസന, ഇഹലോകത്ത് നീ ഞങ്ങൾക്ക് തരണേ എന്ന് പറഞ്ഞത്. ഒന്ന് അൽ ഇൽമു, രണ്ട് അൽ ഇബാവൽ ഇബാദ, ഒന്ന് അറിവും രണ്ടാമത്തത് ഇബാദത്തുമാണ്. അപ്പൊ ഇനിയിപ്പോ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കൂലല്ലേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന, ഇഹലോകത്ത് റബ്ബേ നീ ഞങ്ങൾക്ക് ഖൈർ തരണേ എന്ന് പറഞ്ഞാൽ അതിന്റെ മഅന, അതിന്റെ അർത്ഥം, അതിന്റെ ആശയം, ഞങ്ങൾക്ക് ഇൽമ് തരണേ എന്നും ഇബാദത്തിനുള്ള സൗകര്യം തരണേ എന്നുമാണ്. റബ്ബ, ഞങ്ങള് കുറെ കാലമായല്ലോ റബ്ബനാത്തിനാ ഫിദ്ദുനിയാ ഹസന എന്ന് പ്രാർത്ഥിക്കണ്, എന്നിട്ട് ഇപ്പോഴും പട്ടിണിയാണല്ലോ. പട്ടിണി മാറ്റിത്തരും എന്നല്ല ഇതിൽ പറയണേ, ഇൽമ് നിങ്ങൾക്ക് തരും, നിങ്ങൾക്ക് ഇൽമ് തരും, അതോടൊപ്പം നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും സൗകര്യവും ഒക്കെ അള്ളൊരുക്കി തരും. ഇബാദത്തിന് ഇത്രയും സൗകര്യമുള്ള നാട് പിന്നെ ഏതാ ഉള്ളത്? ഇൽമ് നേടാൻ നമ്മുടെ കേരളക്കരയിൽ ഇസ്ലാമികമായ പഠനം ISM നേതൃത്വത്തിൽ QHLS ഇപ്പോൾ വീണ്ടും ഒരു പരീക്ഷക്കൊരുക്കി നിൽക്കുകയാണ്. ഇന്നലെ ആയിരുന്നു അതിൻ്റെ ലാസ്റ്റ് അപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. സൂറത്തുൽ അഅല മുതൽ സൂറത്തുൻ നാസ് വരെയുള്ള ഖുർആൻ പരിഭാഷയിലെ വിശദീകരണങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പരീക്ഷ. ആർക്ക്? രക്ഷിതാക്കളായ ഞമ്മക്കൊക്കെ.
എന്തിനാണെന്നറിയോ? മക്കളെ പഠിച്ചോളൂ, മക്കളെ പഠിച്ചോളൂ എന്ന് ചോദിച്ചാൽ കുറേ സഹിച്ചിട്ട് ഓല് ചോദിക്കും, അല്ല വാപ്പ നിങ്ങൾ പഠിക്കണ്ടോ, അതിന് എനിക്കെന്താ പഠിക്കാൻ, QHLS പരീക്ഷ ഉണ്ടല്ലോ, നിങ്ങളെ രജിസ്റ്റർ ചെയ്തിരിക്കണോ? അതിന് രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾ ഇന്നോട് പഠിച്ചോളി പഠിച്ചോളി എന്ന് പറഞ്ഞു നടക്കാം. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പഠിക്കണ്ടേ? നമുക്കും വേണം പഠിക്കാൻ, നമുക്കും വേണം ഇന്ന് അല്ലേ. ഇപ്പോൾ എന്ത് വേണം? തഖ്വയുള്ളവരായിത്തീരുക. എന്താ തഖ്വ? ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നിങ്ങൾ ഒരു കുപ്പിയിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ, ഒരു ഡപ്പിയിൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ, നിലത്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് നിങ്ങൾ വെള്ളം ഒഴിക്കണമെങ്കിൽ തോനെ വെള്ളം പുറത്തോട്ട് പോകും. നിലത്ത് വെള്ളം പോവാൻ പറ്റാത്തൊരു സ്ഥലത്ത് നിന്നാണ് നിങ്ങൾ വെള്ളം ഒഴിക്കുന്നതെങ്കിൽ ഒരു തുള്ളി പോലും പുറത്തു പോവാതെ സൂക്ഷിച്ച് നിങ്ങൾ ഒഴിക്കും. അതാണ് തഖ്വ അല്ലേ. നരകത്തിൻ്റെ മുകളിലാണ് ഞാൻ അമലു ചെയ്യുന്നതെന്ന് നിരീക്ഷിക്കുക. അപ്പോൾ അതിലേക്ക് അമലുകൾ ചെയ്യുന്നതൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് അതിലേക്ക് അമല് ചെയ്യുക. നമ്മളൊക്കെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വോട്ട് എണ്ണി കഴിഞ്ഞ 16-ാം തീയതി നമ്മൾ വോട്ട് ചെയ്യുകയാണിപ്പോൾ. അവിടെ ചിഹ്നം ഒന്ന് സൽക്കർമ്മവും ഒന്ന് ദുഷ്കർമ്മവും. രണ്ട് പാർട്ടിയാണുള്ളത്, രണ്ട് ചിഹ്നമാണുള്ളത്. അതിൽ സ്ഥാനാർത്ഥി നമ്മളാണ്. കൗണ്ടിങ് സെൻറ്റർ പരലോകത്ത് വെച്ചാൽ അവിടെ വെച്ച് വോട്ടെണ്ണും. അതുകൊണ്ട് വോട്ടെണ്ണുക എന്ന സമയത്ത് നമുക്ക് നമ്മളുടെ ജീവിതം നമുക്ക് തിരിച്ചു കിട്ടണം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തഖ്വയുള്ളവരായി മാറുക, ഗ്രന്ഥത്തോടുള്ള കടപ്പാട് നിർവഹിക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പോകുന്നതിൻ്റെ മുമ്പ് വായിക്കുക പഠിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളയോട് സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബി തങ്ങളെ, ഞാനും ആയിഷ റളിയല്ലാഹു അൻഹയും സഹാബത്തും ഒക്കെ ഖുർആൻ പഠിക്കണല്ലേ, നിങ്ങളെന്തിനാ അങ്ങനെ വിഷമിക്കണേ? നബി തങ്ങൾ ചോദിച്ചു, ഇവിടെ പിന്നെ ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും ഒക്കെ ഗ്രന്ഥമല്ലായിട്ടായിരുന്നോ? അവരതിൻ്റെ അർത്ഥത്തെയും ആശയത്തെയും ഒക്കെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളഞ്ഞു. അതേപോലെ ഖുർആനും ഈ ലോകത്ത് നിന്ന് നമ്മളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് ശ്രദ്ധിക്കുക. ഗ്രന്ഥത്തോടുള്ള കടപ്പാടുകൾ നമ്മൾ നിർവഹിക്കുക. അള്ളാഹുവിൻ്റെ ഖുർആൻ വീട്ടിലുണ്ട്, അത് വായിക്കണം, അത് പഠിക്കണം. ഓരോ ദിവസവും കടം തീർത്ത് വായിക്കണം. അത് മിനിമം ഒരു ദിവസം നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ഒരു പേജെങ്കിലും ഒരു അര പേജെങ്കിലും അള്ളാഹുവിൻ്റെ കലാം ഓതാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ എന്താണ് സുഹൃത്തെ നമ്മളുടെ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത്? കുട്ടികളെ കൂടെയെങ്കിലും ഇരുന്നിട്ടൊരു പേജ് ഓതാൻ അല്ലേ. ചിലര് മരിച്ചാൻ കാത്തുക്കണം ഓതാൻ അല്ലേ. മരിച്ചോ? ഇല്ല, മരിച്ചിട്ടില്ല. എപ്പോഴാ മരിച്ച? അതറിയില്ല. അതെന്തോ അങ്ങനെ ചോദിച്ചാൽ, ഞങ്ങളിങ്ങനെ ഓതാനുള്ള ആൾക്കാരായിട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുമ്പോഴേ എല്ലാം 3 മരണം കൂടി ഒന്നിച്ച് നടന്നാൽ ഓതാൻ ആളുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് അതിനുള്ള സെറ്റപ്പ് ചെയ്യാം. ജീവിച്ചിരിക്കുമ്പോൾ ഓതിക്കോളി. ജീവിച്ചിരി മരിച്ചിട്ട് തലൻ്റെ എടുത്തിരുന്ന് ഓതിയാൽ ഓതിനോനു വല്ല ചില്ലാനോ കീശി തടി എന്നല്ലാതെ പരലോകത്തേക്ക് ആ മരിച്ചവനൊന്നും ഉണ്ടാവില്ല. ജീവിതത്തിൽ ചെയ്തോളൂ സുഹൃത്തുക്കളെ. അള്ളാഹുവിൻ്റെ കലാം അവിടെ ഉണ്ടായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പരലോകത്തെത്തിയിട്ട് ഖുർആനിന്റെ അഖിലുകാരായ നമ്മൾ ചെല്ലുമ്പോ പറയുന്ന അല്ലാഹുവിന്റെ റസൂല് പറയാ, ഖുർആൻ വലിച്ചെറിഞ്ഞൊരു സമുദായം വരുന്നുണ്ട്. അത് ആരെയായിരിക്കും? ഏടിയേറ്റ് നടന്ന നമ്മളെ, ഏടിയേറ്റ് നടന്ന നമ്മളെ. ഗ്രന്ഥങ്ങൾ 317 വകേട്, 16 വകേട്, 15 വകേട്, എന്താ അറിയോ? ഓരോ പേജ് പോകുമ്പോ വക ഇങ്ങനെ കുറക്കല, ഓരോ പേജ് മുറിഞ്ഞു പോയിക്കാണ്. അപ്പൊ ചട്ട അവിടെ വെച്ചാണ്. എന്നിട്ട് എന്ത് ചെയ്യും? 314 വകേട്. 14 വകേടോ? അത് അവസാനത്തെ 2 പേജ് പോയിക്കണം. അപ്പൊ അതും വിൽക്കാലോ, വകേട് എന്ന് മാറ്റിയാൽ മതിയല്ലോ. ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുക. കഴിഞ്ഞ മാസത്തിലൊരു പള്ളിയിൽ, ഒരു പള്ളി എന്ന് പറഞ്ഞാൽ എത്രയോ പള്ളികളുണ്ടങ്ങനെ, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ ഉണ്ടാക്കിയ പള്ളിൻ്റെ ഉള്ളിൽ രാത്രി 8:30 ഒരു പ്രത്യേക സൗണ്ട് കേൾക്കുന്നു. കറണ്ട് എല്ലായിടത്തുണ്ട്, പള്ളിൻ്റെ ഉള്ളിൽ മാത്രം കറണ്ടില്ല. അപ്പൊ അന്വേഷിച്ചു നോക്കുമ്പോൾ അവിടെ യാ ഷെയ്ഖ് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് 1000 വട്ടം വിളിക്കുകയാണ് ഇരുട്ടത്ത്. അതുകൊണ്ട് ആർക്കേ ഗുണമുള്ളൂ? സർക്കാരിന് ഗുണമാണ്. ആ മാസം എന്ന് പറഞ്ഞാൽ വൈദ്യുതി വറ്റ കുറഞ്ഞൊരു കാലമായി. അപ്പൊ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കുത്തുബിയത്ത് നടത്തിയാൽ കറണ്ട് ചാർജ് ലാഭമാന്നുള്ളു. വേറെന്താ ഉള്ളത്? അള്ളാഹുവിനെ നോക്കൂ നിങ്ങള്. മുഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി ലൈറ്റിനെതിരായിരുന്നു, വെളിച്ചത്തിനെതിരാ. വെളിച്ചമുള്ളടത്ത് കൂപ്പര് വരില്ലേ? ഒന്ന് വെളിച്ചത്തിനെതിരല്ലോ, വെളിച്ചത്തിനു വേണ്ടി വാദിച്ച ഉസ്താദായിരുന്നു. അതിന്റെ മുമ്പത്തെ കാലത്ത് കാസർഗോഡ് ജില്ലയിൽ എങ്ങനെയെന്നറിയില്ല, മലപ്പുറം ജില്ലയിലൊക്കെ അരിപ്പൊടി വിതറും, എന്നിട്ട്
തലച്ചോറിന്റെ ഉള്ളിൽ തലച്ചോറ് പോലും ഇല്ലാത്ത ഒരു 8-10 ആളെ ആ റൂമിലിരുത്തും. എന്നിട്ട് ഇരുത്തിയിട്ട് യാ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി 1000 വട്ടം വിളിച്ച് തീരുന്നതിന്റെ ഇടക്ക് ആരെങ്കിലും ഒരാൾ ചവിട്ടും, അവിടെ നിൽക്കട്ടെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഉസ്താദ് പറയും, ആ ഷെയ്ഖ് വന്നു പോയിട്ടുണ്ട്, മൂപ്പര് അരിപ്പൊടി ചവിട്ടിയിട്ടുണ്ട്. ചവിട്ടൂല. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ മുഹദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുല്ലാഹി അലൈഹി എങ്ങനാണ്ട് വന്നുകണെങ്കിൽ അരിപ്പൊടി ചവിട്ടൂല, അന്നത്ത് ചവിട്ടരുതെന്ന് പഠിപ്പിച്ച ഉസ്താദാ. തിന്നണ ഭക്ഷണം ചവിട്ടരുതെന്ന് പഠിപ്പിച്ച ഉസ്താദ് അരിപ്പൊടി ചവിട്ടുവോ? ഇല്ല, ഒന്ന് വന്നിട്ടില്ല. മാത്രമല്ല, അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ കീഴെ പറവയുടെ ചിറകിനുള്ളിലായി അള്ളാഹുവിന്റെ അടുക്കൽ കഴിഞ്ഞുകൂടുന്നവരാണ് ഔലിയാക്കൾ. ഒരു സ്ഥലത്ത് പറഞ്ഞു, അതെന്തിനാ ഞങ്ങൾ മുജാഹിദീങ്ങൾ പറയുന്നത്, പിന്നെ എങ്ങനെ ഞങ്ങൾ എറിയാം, ഞങ്ങളെ രണ്ടും ഒപ്പാവ് അറിയാം. മുഹിദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുല്ലാഹി അലൈഹി ഇതിലെങ്ങനെ ചാറും ചെമ്പും അതുപോലെ ഇറച്ചി ഉപ്പുണ്ടോക്കി നടക്കുകയല്ല, അള്ളാഹുന്റെ സിംഹാസനത്തിന് കീഴേ പറവയുടെ ചിറകിനുള്ളിലായി ആനന്ദത്തോടുകൂടെ അള്ളാഹുവിന്റെ അടുക്കലോലിങ്ങനെ കഴിഞ്ഞുകൂടുക. അത് പറഞ്ഞപ്പോൾ അതെന്തിനാ ഞങ്ങൾ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഞങ്ങൾ എറിയാം, അതിന് എറിയേണ്ടതല്ലോ മുജാഹിദുകൾ ഇന്നും വരെ പറഞ്ഞിട്ടുള്ളത്. ജനങ്ങൾക്ക് ഉൾക്കൊള്ളുന്നതും ജനങ്ങൾ ആഗ്രഹിക്കുന്നതും സത്യമായ കാര്യങ്ങളുമാണ് സമൂഹത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ധർമ്മ സമരത്തിനു വേണ്ടിയാണ് ഇസ്ലാഹി പ്രസ്ഥാനം ക്യാമ്പ് വെക്കുന്നതും ക്ലാസ് വെക്കുന്നതും ഒക്കെ വെക്കുന്നതും ഒക്കെ, അല്ലേ? എല്ലാവരും അതുകൊണ്ടാണല്ലോ പോകരുത് കേട്ടോ എന്ന് വളരെ ദയനീയമായി പറയേണ്ടി വരുന്നത്. എന്തുകൊണ്ടറിയോ? അഥവാ പോയാൽ ഒരായത്ത് കേൾക്കും, ഒരു ഹദീസ് കേൾക്കും, കേട്ടാൽ അത് മനസ്സിലാവും, അത് മനസ്സിലായാൽ അത് മനസ്സിൽ ഭയങ്കര ഇതാണ്, പിന്നെ വീണ്ടും പഠിക്കും, പിന്നെ വായിക്കും, പിന്നെ നമ്മളെ പോരയിലൊരു മരിച്ചാൽ മരിച്ച് വന്ന് മയ്യത്ത് കൊണ്ടുപോയി ഖബർസ്ഥാനിലൊക്കെ വെച്ച് ഇങ്ങോട്ട് പോരും. അല്ല, ഇവിടെ ഒന്നുമില്ലേ, ഇവിടെ ഒന്നുമില്ല. അഷ്റഫുൽ ഖൽക്ക് പഠിപ്പിച്ചത് 3 ദിവസത്തിന് ഇങ്ങനെയാണെന്നാ. നിങ്ങളെ നബി ഏതായിരുന്നു? ഞങ്ങളെ മുഹമ്മദ് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം. ആ മുജാഹിദീങ്ങളെ മുത്തുനബി ആയിക്കൂലേ, നമ്മളെ സുന്നിയാളെ മുത്തുനബി അല്ലല്ലേ. സുന്നിയാളതും മുജാഹിദീങ്ങളതും ഒക്കെ ഒരു നബി തന്നെയാണ്, ആ നബി തന്നെയാണ് പഠിച്ചത്. പക്ഷേ മനസ്സിലാക്കിയോടത്ത് ചില തകരാറുകൾ സംഭവിച്ചു. നമ്മളുടെ ആമാശയമാണ് മുത്തുനബിൻ്റെ സുന്നത്ത് എന്നാണ് നമ്മൾ മനസ്സിലാക്കി, അതല്ലാതെ മറ്റൊന്നും സംഭവിച്ചതല്ല. അപ്പോൾ ആദർശപരമായ അടിസ്ഥാന ഗ്രന്ഥം അത് ഖുർആനാണ്. അത് ഓതുക, അത് പാരായണം ചെയ്യുക, നന്ദിയുള്ളവരാവുക. സുഹൃത്തുക്കളെ, നന്ദി കേട് കാണിക്കുന്ന വർഗമാണ് മനുഷ്യരായ നമ്മൾ. നമുക്ക് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്നത് ആരാ? ഏറ്റവും കൂടുതൽ സഹായം ചെയ്തെന്നാ. ഇന്ന് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സഹോദരൻ, എനിക്ക് പേരറിയില്ല, ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് പറയുന്നുണ്ട്, അവര് ഈ പിന്നെ കടകളിലൊക്കെ കവറിൻ്റെ പുറത്ത് പേര് അടിച്ചു കൊടുക്കുന്ന ഒരു ടീമാണ്. അപ്പം അവൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് പറയാണ്, വളാഞ്ചേരിയിൽ നിന്ന് 1000 കോപ്പി കവറ് നമുക്ക് ഓഫർ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് നമ്മളെ അമ്മാവൻ്റെ ഏരിയ ആയതുകൊണ്ട് അത് നമ്മൾ എടുക്കണത് ശരിയല്ല, അയാളല്ലേ നമ്മളെ ഈ ഫീൽഡിക്ക് ജോലിക്ക് കൊണ്ടുവന്നത്, അയാളെ നമ്മൾ ചതിച്ചൂടല്ലോ എന്ന്. എന്തൊരു ഹൃദയത്തിലേക്ക് നന്ദി കാണിക്കുന്ന വർഗങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ മനുഷ്യൻ ഉൾപ്പെടുന്നു എന്ന ഫോൺ കോൾ ആയിരുന്നു ആ വന്നത്. പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നറിയോ, നിങ്ങൾ നന്ദി കാണിക്കണം എന്ന് അല്ലാഹു പ്രഖ്യാപിച്ചതായ സന്ദർഭം, അല്ലാഹുവിൻ്റെ പ്രഖ്യാപനമാണ് നന്ദി കാണിക്കുക എന്നുള്ളത്. അതാണ്, കാലാവസ്ഥയെ കുറ്റപ്പെടുത്താൻ പാടില്ല, കാലത്തെ കുറ്റപ്പെടുത്താൻ പാടില്ല, ചൊവ്വാഴ്ചനെ കുറ്റപ്പെടുത്താൻ പാടില്ല, ശനിനെ കുറ്റപ്പെടുത്താൻ പാടില്ല, തിങ്കളിനെ കുറ്റപ്പെടുത്താൻ പാടില്ല, മഴനെ കുറ്റപ്പെടുത്താൻ പാടില്ല, കാറ്റിനെ കുറ്റപ്പെടുത്താൻ പാടില്ല, ഇടിനെ കുറ്റപ്പെടുത്താൻ പാടില്ല, ഒന്നിനെയും കുറ്റപ്പെടുത്താൻ പാടില്ല, ആളുകളെയും കുറ്റപ്പെടുത്താൻ പാടില്ല. ചിലരുണ്ട് കണി കണ്ട് ശരിയായില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ, അല്ലേ? ഇന്നത്തെ കണി ശരിയായില്ല, ഈ കണിയിലൊക്കെ വിശ്വസിക്കണം. എന്ത് കെട്ടിയാൽ മതി അറിയങ്ങൾ? നല്ലൊരു കണ്ണാടി വാങ്ങിയിട്ട് തലൻ്റെ അടുത്തന്നെ വെക്കുക കട്ടിൽമേ, എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് ഐക്ക് നോക്കി ഇറങ്ങുക, കണ്ണാടിയിൽ നോക്കുക, ഇറങ്ങുക പുറത്തേക്ക്. അങ്ങനെ ഒരു 3 ദിവസം ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണി കാണുന്നതിൽ യാതൊരു അർത്ഥമല്ല. കാരണം എന്താ? എൻ്റെ ഒന്നും ചൊവ്വാണില്ല. ആ അപ്പം ഈ ആരെയാ കണിയുണ്ട്? എന്നെ തന്നെയാണ്. ആ അപ്പം കേടെന്താന്ന് മനസ്സിലായില്ലേ? അതാണ് വിശ്വാസത്തിൻ്റെ രംഗത്തിൽ യാതൊരു തകരാറുകളും ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നന്ദി കാണിക്കുന്നവർ ജനങ്ങളോട് നന്ദി കാണിക്കണം എന്നാണ്. തൻ്റെ കൂട്ടുകാർ, തൻ്റെ കുടുംബക്കാർ, തൻ്റെ വീട്ടുകാർ, അവരെയുള്ളവരോടൊക്കെ നന്ദി കാണിക്കുന്നവർ, നേരെ ചൊവ്വയെ ഉറച്ചു നിൽക്കുന്നവൻ, അതാണ് ഇന്ന് കാണാത്തത്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ഇസ്ലാമിന്റെ മാർഗത്തിൽ അവർ ഉറച്ചു നിന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ
ചൊരിഞ്ഞ് കുത്തിച്ചൊരിയുന്ന മഴ അവർക്ക് ഞാൻ കൊടുക്കുമായിരുന്നു എന്നാണ്. അള്ളാഹു മഴ തരുന്നുണ്ട് അല്ലേ. ദീനിന്റെ തൊരീഖത്ത് എന്ന് പറഞ്ഞാൽ പത്തിരി തൊരീഖത്തുണ്ട്, ഇറച്ചി തൊരീഖത്തുണ്ട്, അങ്ങനെ ഒരുപാട് തൊരീഖത്തുകളുണ്ട്. ആ തൊരീഖത്ത് ദസൂഖി തൊരീഖത്ത് പറഞ്ഞ പുതിയ തൊരീഖത്ത് വന്നിരുന്നു. എന്താണെന്നറിയോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ പാടില്ല എന്ന്. അപ്പൊ തന്നെ അറിയാം ഇസ്ലാമായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാല്, ലാ ഇലാഹ എന്ന് പറഞ്ഞിട്ട് മരിച്ചാൽ എന്താ കട്ട, അല്ലല്ല എന്ന് പറഞ്ഞിട്ടല്ലേ മരിക്കുക. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയേണ്ട മനസ്സിൽ വിചാരിച്ചാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാ, വിശ്വാസം ദുർബലമാകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടുതൽ അധികരിപ്പിക്കുക. ഇതാണ് നബിന്റെ തൊരീഖത്ത്. മറ്റേതാണ് നമ്മളെ ചെകുത്താന്റെ തൊരീഖത്തുമായി വരുന്നത്. ഇത്തരത്തിലുള്ള തൊരീഖത്തല്ല ഇസ്ലാം ദീനിൽ ഉറച്ചു നിൽക്കുക. ആദ്യമൊക്കെ നല്ല നിലത്തുകൂടി അടിച്ചു വാരാത്ത പേന്റൊക്കെ ഇട്ട് നല്ല ചെറുപ്പക്കാരനായി പള്ളിയിലൊക്കെ ജമാഅത്തിനൊക്കെ കണ്ട് ഇങ്ങനെ ഉഷാറായി നടന്ന് പിന്നെ കാണങ്ങനെ അങ്ങാടി കൂടി ഉള്ള പിന്നെ മുക്കാൽ പാൻറ് നമ്മളതും ബാക്കിയുള്ള കാൽ ഭാഗം പാൻറ് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ആയിട്ട് ഇങ്ങനെ നടക്കണത് കാണുമ്പോൾ എന്തായാലും മോനെ ഇന്നല്ലേ ആ പള്ളിയിൽ. അത് ഞാൻ ആദ്യം ഒരു ഇഖ്ലാസൊക്കെ ഉള്ളവനായിരുന്നു, ഇപ്പം പിന്നെ എന്താണെന്നറിയില്ല. ഞാൻ അങ്ങനെയാണ്, അങ്ങനെയല്ല ആകേണ്ടത്. ദീൻ ഉറച്ചു നിൽക്കുക. കിട്ടിയ ഈമാൻ വേറൊരാൾക്കും തരാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മിമ്പറിൻ്റെ അടുത്തേക്ക് വരുന്നതിൻ്റെ മുമ്പ് ആമീൻ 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 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു. സഹാബത്ത് ചോദിച്ചു, നബി തങ്ങളെ നിങ്ങൾ എന്താണ് പ്രാർത്ഥിച്ചത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു, ആ പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുത്തതാണെന്ന്. അതെന്താണ് നബി തങ്ങളെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിൽ ഒരു പ്രാർത്ഥന എന്തായെന്ന് അറിയോ, അള്ളാഹു ഹിദായത്ത് തന്നതിന് ശേഷം അത് വലിച്ചെറിഞ്ഞവൻ അകന്നു പോകട്ടെ എന്ന് തന്നെയാണ്. അള്ളാഹു ഇത്ര നല്ലൊരു ചിന്തയൊക്കെ തന്ന്, നല്ല ബോധമൊക്കെ തന്ന് ഞാൻ എന്തായാലും ഇനി മോശക്കാരനാവൂല, ഞാൻ ഇനി നിസ്കരിക്കാതെക്കൂല, ഞാൻ ഇനി നേർച്ചക്ക് പോവില്ല, ഞാൻ അള്ളാഹുക്ക് മാത്രമേ നേർച്ചയുള്ളൂ എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് പിന്നെ അതിൽ നിന്നൊരു മാറ്റമുണ്ടാകാൻ പാടില്ല. ഇത്തരത്തിലൊരു സദസ്സിലും സന്ദർഭത്തിലും ഒക്കെ പങ്കെടുത്തിട്ട് ഇസ്ലാമികമായി സ്ത്രീധനം ഹറാമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ 25 വയസ്സ് വരെ സജീവ പ്രവർത്തകനായി. പിന്നെ കാണാനല്ല, 26-ാം വയസ്സിൽ കാണാനല്ല, 27-ാം വയസ്സിൽ കാണാനല്ല. അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിച്ചു, നമ്മൾ ആ ചെറുപ്പക്കാരൻ അവൻ എവിടെയപ്പോ? ഓ, പെണ്ണ് കെട്ടാൻ വേണ്ടി തൽക്കാലം പ്രസ്ഥാനത്തു നിന്ന് പോയതാ. അപ്പം ഇത് പെണ്ണ് കെട്ടണ്ടെന്ന് പറഞ്ഞ പ്രസ്ഥാന അല്ല, പെണ്ണ് കെട്ടുമ്പോൾ സ്ത്രീധനം വാങ്ങരുത് എന്ന് പറഞ്ഞ. ആ, അത് ശരി. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം സ്ത്രീധനം വാങ്ങിക്കാണ്ട് പിന്നെ 30 വയസ്സാകുമ്പോൾ പ്രസ്ഥാനത്തേക്ക് വരാൻ. അങ്ങനത്തെ മുജാഹിദുകളും മുജാഹിദ് പ്രസ്ഥാനത്തിൽ വേണ്ട. കാരണം എന്തറിയോ, മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞ് വേറൊരു പ്രസ്ഥാനമല്ല. ഇസ്ലാമികമായി അള്ളാഹുവും റസൂലും എന്ത് പറഞ്ഞോ അത് കേൾക്കുക, അത് കേട്ട് മനസ്സിലാക്കുക. ആ യുവരംഗത്ത് സജീവ സാന്നിധ്യമായി നിലനിന്ന് വിവാഹങ്ങൾ ഇസ്ലാമികമായതാകണം. ഇസ്ലാമികമായ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ പടച്ചോനെ ആദ്യം ഒരു ചോദ്യാവലി തയ്യാറാക്കേണ്ടി വരും അല്ലേ. പുതിയാപ്പള എങ്ങനെയാണ് ഇറങ്ങുക? പടക്കം പൊട്ടിക്കുമോ? പിന്നെ തലേ ദിവസം കള്ളുകുടി ഉണ്ടാകുമോ? ഇതൊക്കെയാണ് ഇസ്ലാമികമാകണോ എന്ന് ചോദിച്ചാൽ ഈ ചോദ്യാവലിയൊക്കെ കൊടുത്തിട്ട് ശരിയിട്ടിട്ടേ ഇന്ന് കല്യാണം ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ളർത്ഥ അല്ലേ. പുതിയാപ്പള കല്യാണമൊക്കെ കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് പുതിയാപ്പള ഇരിക്കുമ്പോൾ ഒരു ഗ്ലാസ് പാല് വരുന്നു. അപ്പം 100 ആളുണ്ട് അവിടെ ഇരിക്കണ പന്തലിൽ, ഒരു ഗ്ലാസ് പാല്. ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ 100 ആൾക്ക് ഒരു ഗ്ലാസ് പാല് കൊടുത്തു? അത് പുതിയാപ്പളക്കാണ്. ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുടിപ്പിച്ചോളി. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ആചാരങ്ങൾ കടന്നു വരിക. എന്തേ, ഒന്നുമില്ല, പുതിയാപ്പിളക്ക് ആദ്യമായിട്ട് ഒരു ഗ്ലാസ് പാല് കൊടുക്കണം എന്നാണ്. അവനാൻ്റെ ജനിച്ച കുട്ടിക്ക് പാല് കൊടുക്കാതെ മറ്റേ കലക്കി കൊടുത്തുകൊണ്ട് കിടക്കണ അമ്മമാർ ഇത്തരത്തിലൊരു ആചാരങ്ങളുമായി കടന്നു വരുന്നു. അത്തരത്തിലുള്ള മാമൂലുകളും വേണ്ടാത്തരങ്ങളും നമ്മളെ മെരുക്കി പിടിച്ചയക്കൊക്കെ ആകെ. അത്തരത്തിലുള്ള വേണ്ടാവൃത്തികളല്ല ഇസ്ലാമികമായ വിവാഹമൊക്കെ. അങ്ങനെയാകണം വിവാഹത്തിൻ്റെ ചടങ്ങും. എപ്പോഴാണ് കല്യാണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 12 മണിക്കാണ് ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുള്ളത്. 1 മണിയാകും പോലെ വരുന്നു പറഞ്ഞിട്ടുണ്ട്. 2 മണിയാകും പോലെ അവിടുന്ന് പുറപ്പെടും. അപ്പോൾ 1 മണിക്ക് ഇവിടെ വരുന്നു പറഞ്ഞ പോലെ 2 മണിക്ക് പുറപ്പെടുക. ആ, അതങ്ങനെയാണ്, 2 മണിക്ക് പുറപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മണിയാകുമ്പോൾ ഇറങ്ങുമായിരിക്കും. അപ്പോൾ എപ്പോഴാണ് നിക്കാഹ് നടക്കുക? ഒരു 5 മണിയാകുമ്പോൾ തന്നെയൊക്കെ നടക്കുക. ഇത്രയും നേരവും കാലം ഓർമ്മല്ലാത്തൊരു ഹൗമ നമ്മൾ അല്ലേ. നിക്കാഹ് നടന്നാലേ വലീമത്താവുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. അതിൻ്റെ മുമ്പുള്ളൊക്കെ വിളമ്പിക്കൊടുക്കലേ ആവുള്ളൂ. വലീമത്താകണോ? നിക്കാഹിന് ശേഷമുള്ള ഭക്ഷണമാണ് വലീമത്ത്. അത് ഏറ്റവും ലളിതമാകുന്നത് ബർക്കത്തുള്ളതാണെന്ന. ഏറ്റവും ലളിതമാകുന്നത് ബർക്കത്താൻ. അതുകൊണ്ട് നമുക്ക് എന്ത് വേണ്ട? ലളിതാക്കണ്ട. നമുക്ക് ബർക്കത്ത് വേണ്ടല്ലോ. നമുക്ക് അള്ളാഹിൻ്റെ അടുത്ത് നിന്നുള്ള യാതൊരു ബർക്കത്തും വേണ്ട. നമുക്കിങ്ങനെ കിട്ടുന്നതും അമ്മോശാക്ക തരുന്നതും അമ്മായിമ്മ തരുന്നതും അല്ലെങ്കിൽ കുടുംബക്കാർ തരുന്ന അല്ല തരുന്ന നമുക്ക് വേണ്ട. അള്ളാഹുവിൻ്റെ ബർക്കത്ത് കിട്ടാനാ. എന്നിട്ട് കല്യാണത്തിന് വലിയ പന്തലുകളൊക്കെ ഒരുക്കി എല്ലാം കഴിഞ്ഞിട്ട് കുറേ ആളുകൾ കാണാൻ ഇങ്ങനെ വരി നിൽക്കണ്, പാത്രമൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ നീണ്ട വരി. കണ്ടാ വിചാരിക്കും 3 റുപ്യക്ക് അരി കൊടുക്കണേ ഏതോ പിന്നെ മാവേലി സ്റ്റോറാണ്. അപ്പോൾ ഒന്നുമില്ല, അത് കല്യാണമാണെന്നാ.
എന്നിട്ടെന്താ അങ്ങനെ? അത് വലിയ കല്യാണമാണ്. എന്നിട്ട് എങ്ങനെ ഇത് എവിടെ വെച്ചാ തിന്നുക? അത് അമേരിക്കൻ സംസ്കാരമായതുകൊണ്ട് നിന്ന് തിന്നാനാണ്, കസേരയും കൂടി ഇല്ലാന്നാ. കൂട്ടരെ, എങ്ങനെ നമ്മൾ മുസ്ലിങ്ങളാകുക? എങ്ങനെയാകുക? നടന്നു പോവുക, ഇരുന്ന് തിന്നുക, കിടന്നുറങ്ങുക, ഇങ്ങനെയൊക്കെ ഓരോ സംസ്കാരമൊക്കെ ഉണ്ട് നമുക്ക്. എന്നിട്ട് ഒരു കയ്യിൽ പ്ലേറ്റും ഒരു കയ്യിൽ ഗ്ലാസും പിടിച്ച് ഇങ്ങനെ നടക്കുക. അല്ല, ഇതെങ്ങനെ തിന്നുക? എങ്ങനെ തിന്നുക? എങ്ങനെയാ തിന്നുക? അപ്പൊ ആ ഒരാൾ ചോദിച്ചു, ആരെ എന്നെ വിളിച്ചത്? എന്നെ ഈ പുരക്കാരൻ വിളിച്ചു. അന്ന് ഓൻ്റെ പുറത്തുകൊണ്ടേ വെച്ച് തിന്നു. അല്ല, എങ്ങനെ ഇത് തിന്നുക ചോദിച്ചു. കാരണം ഇതാ ഗതി, ഇരുന്ന് തിന്നുക. മുസ്ലിം സഹോദരന്മാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി വസല്ലം പഠിപ്പിച്ച അങ്ങനത്തെ ഒരു ഘട്ടമുണ്ടല്ലോ, അടിയന്തിരമായി ഇരുന്ന് തിന്നാൻ കഴിയാത്തൊരു മനുഷ്യൻ, നട്ടല്ലിന് വേദനയോ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തൊരു ഘട്ടമൊക്കെ ചിലപ്പോൾ വന്നു എന്ന് വരാം. ആ ഒരു ഘട്ടത്തിൽ നിന്ന് തിന്നാനുള്ള അനുവാദം നൽകുന്ന ഹദീസ് പഠിപ്പിക്കുന്ന ഗ്രന്ഥത്തിന്റെ അധ്യായത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠം റസൂലുള്ള പഠിപ്പിച്ചത് ഇരുന്ന് തിന്നാൻ തന്നെയാണ് എന്നാണ്. അവിടെയൊക്കെ നമുക്ക് നമ്മളുടെ സംസ്കാരങ്ങളും നമ്മളുടെ സ്വബോധങ്ങളും ഉണ്ടാകണം. അള്ളാഹുവിൻ്റെ ധർമ്മത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ നിയമത്തെക്കുറിച്ചും ഓർത്തുകൊണ്ട് നമ്മൾ ജീവിക്കുക. ഏതാനും ചില കാര്യങ്ങൾ കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിജ്ഞാനം സംഭരിക്കുന്ന യുവസമൂഹമാകണം, പഠിക്കണം. ആരും പഠിക്കാതെ വിജ്ഞാനികളാവുകയില്ല. പാണ്ഡിത്യം എന്ന് പറയുന്നത് ഒലിച്ചിറങ്ങുന്നതല്ല. ഖാല അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഫഇന്ന അഹദൻ ലം യൂലദ് ആലിമൻ ഫഇന്നൽ ഇൽമ ബിത്തഅല്ലും. ഒരാളും ഇവിടെ പണ്ഡിതനായി ജനിക്കുന്നില്ല, ഒക്കെ വിജ്ഞാനത്തിലൂടെ നേടലാണ്. ബഹുമാനപ്പെട്ട സഹോദരിമാരോടും പറയുന്നു, ആയിഷ റളിയല്ലാഹു അൻഹയെ പോലെ, ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെ വിജ്ഞാന സമ്പത്ത് സ്ത്രീ സമൂഹത്തിനും ഉണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾക്കും വിജ്ഞാനം വേണം. അങ്ങാടി പോവും, അങ്ങാടി പോകുന്ന എന്തിനറിയോ? കൊളസ്ട്രോള് കൂടിയിട്ട് ചെക്കപ്പ് നടത്താൻ പോയിട്ട് പ്രഷർ കൂടിയ റിപ്പോർട്ട് ചെയ്തിട്ടാ പോരണേ. അപ്പുണ്ടാവും എവിടെയെങ്കിലും ഈ ബസ്സിലൊക്കെ പുസ്തകം വിൽക്കണം. പുസ്തകം ഇങ്ങനെ പാചകം, പാചകത്തിൻ്റെ കുറിപ്പിൻ്റെ 10 രൂപ ബുക്ക. അത് കണ്ടാൽ നമ്മൾ ഭാര്യ അങ്ങോട്ടോ നോക്കും, ഭർത്താവ് ഇങ്ങോട്ടോ നോക്കും. നോക്കിയിട്ട് എന്തേ? ഒന്നുമില്ല, നമുക്കൊരു ബുക്ക് അങ്ങനെ പാചകം. എന്തിനാണ് നിങ്ങൾ ആശുപത്രിക്ക് പോയത്? തിന്നതേറിയിട്ട് കൊളസ്ട്രോള് കൂടിയിട്ട് അതിൻ്റെ മരുന്നും വാങ്ങിയാൽ പോരാ. അപ്പോഴും വാങ്ങുന്നത് പാചകത്തിൻ്റെ ബുക്ക, സി ഡി അതാ വെച്ചിരിക്കണ്, നിരത്തി വെച്ചിട്ടുണ്ട്. ആ കൊന്നു വന്ന സി ഡി നിങ്ങളൊക്കെ ഇവിടുന്ന് പോകുമ്പോൾ ഒരു സി ഡി ആ കൊണ്ടെന്നാക്കും, പൊരിക്കൊണ്ടാ ഉണ്ടാകരുത്, വാശിയാണ്. കൊണ്ടുപോയിട്ട് ആ കേൾക്കേണ്ടതും വേണ്ടാത്തരങ്ങളുമായ ഒരുപാട് കാര്യങ്ങൾ ടി വിൻ്റെ മുമ്പിൽ, പത്രത്തിലൊക്കെ ഉണ്ടെങ്കിൽ ടി വിയുടെ മുമ്പിൽ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന്. അതിൻ്റെ മുമ്പൊന്നൊന്ന് എഴുന്നേറ്റ നേരം വേണ്ടേ സുഹൃത്തുക്കളെ? എന്നാലല്ലേ നിങ്ങൾ കേട്ടില്ലേ, സുജൂതിൽ കടന്നു മരിച്ചു. രാത്രി തറാവിഹ് നമസ്കരിച്ച് വെള്ളിയിൽ നിന്ന് വരുമ്പോൾ പാമ്പ് കടിയേറ്റ് മരിച്ചു. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തന്നെ പത്രം വായിക്കുമ്പോൾ വിചാരിക്കലുണ്ട്, പഠിച്ചവനെ മരിച്ചൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ മരിക്കുക നല്ലത്. ഇത് തിന്നുമ്പോൾ ഇവിടെ എല്ല് കുടുങ്ങി മരിച്ചു എന്നൊക്കെ ആയി വരികയാണെങ്കിൽ എന്തൊരു ഒന്നും ഉണ്ടായിട്ടല്ല ആൾക്കാർ എന്ത് അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഒരു നല്ല രൂപത്തിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒന്നൊക്കെ ഒന്നൊന്നാണ് ശ്രദ്ധിക്കൊക്കെ. ഇത് വണ്ണവറ എന്തേ? ഒന്നുമില്ല, ഒരാൾ അങ്ങോട്ട് പറഞ്ഞിക്കണം, മറ്റേ ആൾ ഇങ്ങോട്ട് പറഞ്ഞിക്കണം, മറ്റേ ആൾ ആണ്ട് പറഞ്ഞിക്കണം, ഇപ്പുറത്തേക്ക് പറഞ്ഞിക്കണം, അപ്പുറത്തേക്ക് പറഞ്ഞിക്കണം, ഇപ്പുറത്തേക്ക് പറഞ്ഞിക്കണേ. 10 മണിയാകുമ്പോൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ. ചില നാട്ടിലൊക്കെ ഉണ്ട് ചില ക്ലാസ്സുകൾ, പാവം തോന്നും. ഒരു ഷെയ്ഖ് വേറെ ഷെയ്ഖിനോട് പറഞ്ഞു, വേറെ ഷെയ്ഖ് വേറെ ഷെയ്ഖിനോട് പറഞ്ഞു, ആ ഷെയ്ഖ് വേറെ ഷെയ്ഖിനോട് പറഞ്ഞു, ആ ഷെയ്ഖ് വേറെ ഷെയ്ഖിനോട് പറഞ്ഞു, ഷെയ്ഖ് വേറെ ഷെയ്ഖിനോട് പറഞ്ഞ് അപ്പോത്തിന് ഇശാക്ക് വാങ്ങിക്കൊടുത്തു. എന്നാൽ ഇനി നമുക്ക് നീശ നമുക്ക് പിന്നെ പറയാം. 9 മണിക്ക് പിന്നെ ഇരുന്നിട്ട് പറയും, വേറെ ഷെയ്ഖ് വേറെ ഷെയ്ഖിനോട് പറഞ്ഞ്, വേറെ ഷെയ്ഖിനോട് എന്തേ പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അല്ലാത്ത നുണക്കതിൻ്റെ പിന്നിൽ ഓരോ പ്രസ്ഥാനങ്ങളായി പോരണ്ട്. കാലല്ല പറഞ്ഞു, കാല റസൂലുള്ള, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു. ഇത് വാചകങ്ങളായി വാക്കുകളായി ഉണ്ടായി പഠിക്കുക. പ്രവാചക തിരുമേനി സല്ലല്ലാഹി നമ്മുടെ അടുക്കലേക്ക് പഠിക്കാൻ വന്ന സുഫ്വാൻ റളിയല്ലാഹു അൻഹുവിനോട് നബി പറഞ്ഞു, മർഹബൻ ബിത്വാലിബിൽ ഇൽം. വിജ്ഞാനം നേടുന്ന MSM-കാരോട് പറയുക, മുത്തുനബിയുടെ സ്വാഗതം. നിങ്ങൾ 10-ാം ക്ലാസ് ജയിക്കുമ്പോഴും 5-ാം ക്ലാസിന്റെ പൊതുപരീക്ഷ കഴിഞ്ഞ് റാങ്കും അതുപോലെ തന്നെ മാർക്കുകളും ഒക്കെ പ്രഖ്യാപിച്ചു, പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ മർഹബൻ ലിത്വാലിബിൽ ഇൽം, വിജ്ഞാനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ വക സ്വാഗതം ഓതിക്കൊണ്ട് മുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാ, അറിവ് ധനവും അലങ്കാരവുമാണ് ഞാൻ പറയുന്നത്. 10-ാം ക്ലാസ് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞു അല്ലേ. 2 പഠനമാർഗങ്ങളുണ്ട് ഇവിടെ, ഒന്ന് ദീനിന്റെ പഠനവും ഒന്ന് ഭൗതികപരമായ പഠനവും. രണ്ടും വേണ്ട, ഒന്ന് വേണ്ട, മറ്റൊന്ന് മതി എന്നാരും പറയാറില്ല. പക്ഷേ നമ്മളൊക്കെ പറയും, പള്ളിയിൽ ആളില്ല, പള്ളിയിലെ ഖുതുബക്ക്
ആളില്ല, നിസ്കരിക്കാൻ ഒരു നമുക്ക് ബാങ്ക് കൊടുക്കാൻ ഒരാളില്ല, ഹുത്തുബക്കാളില്ല. ആ എന്താ ഹുത്തുബക്കാളില്ലാത്തത്? അത് ആരാന്റെ മക്കളെ ആരും അറബി കോളേജിൽ പറഞ്ഞയച്ചിട്ടില്ല, അങ്ങനെ അവനാന്റെ മക്കളൊക്കെ ഒന്ന് പറഞ്ഞയച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് കേറിയിട്ട് അവിടെയൊക്കെ ഒരു ഇൽമ് കൊടുക്കുന്ന ഒരു മനസ്സ് നമുക്കൊക്കെ ഉണ്ടാകണം. കേട്ടോളൂ, അലൈക ബിൽ ഇൽമ്, നിങ്ങൾക്ക് വിജ്ഞാനം ഒരു ബാധ്യതയാണ്. ഫഇന്നക ഇഫ്തഖർത, നിങ്ങൾ ദരിദ്രരാണെങ്കിൽ, കാനലക്ക മാലൻ, നിങ്ങൾക്ക് ആ വിജ്ഞാനം ഒരു സമ്പത്താണ്. വ ഇൻ ഇസ്തഗൻത, നിങ്ങൾ ധനികരാണെങ്കിൽ, കാനലക്ക ജമാലൻ, നിങ്ങൾക്കതൊരു അലങ്കാരവുമാണ്. അല്ലേ, പാവപ്പെട്ടവൻ്റെ കുട്ടികൾ അറബി കോളേജിക്ക്, പൈസ ഉള്ള അത്യാവശ്യം സമ്പത്തുള്ള നമ്മളെ മക്കള് വേറെ ഭൗതിക രംഗത്ത്, അങ്ങനെയല്ല. അത്യാവശ്യമൊക്കെ കുറച്ചൊക്കെ ഈ മക്കളെ കൊണ്ടൊന്നും ചെലവിന് കിട്ടണ്ടെന്നൊക്കെ തീരുമാനിച്ച ആൾക്കാരുണ്ടല്ലേ, അങ്ങനത്തെ ഒരു ഒന്നാണ് അറബി കോളേജൊക്കെ പറഞ്ഞേക്ക്. എന്നിട്ട് ഒരു 5 കൊല്ലത്തെ പഠനം കഴിഞ്ഞ് വന്നിട്ട് നിങ്ങളുടെ മകൻ നിങ്ങളുടെ നാട്ടിലെ മെമ്പറിൽ കയറിയിട്ട് ദീനിങ്ങനെ ഉപദേശിക്കുമ്പോൾ ആളുകളെ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഓനുണ്ട്, ഒന്നും ഇനി ഓന് കൊടുക്കണ്ട. എന്നിട്ടവൻ അള്ളാന്റെ ദീന് പറയണെന്നാ. ഇന്നങ്ങനെയല്ല, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കുട്ടിനെ ദീൻ പറഞ്ഞേക്ക പഠിപ്പിക്കാൻ പറഞ്ഞേക്ക, ഓം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും അത് നമ്മളെ കുഞ്ഞായ്മേന്റെ കുട്ടിയല്ലേ, ഓൻ പറയണേലും ഇപ്പൊ എന്താ കാര്യം എന്ന്. അപ്പൊ അതെന്ത് ചെയ്യാ, അള്ളാഹന്റെ റസൂൽ പഠിപ്പിച്ചതും അതുപോലെ തന്നെ സുബൈർ ബിൻ അബി ബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ വചനം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിജ്ഞാനത്തിന്റെ രംഗത്ത് നിങ്ങൾ ദീൻ പഠിക്കുക. പാവപ്പെട്ടവനാണെങ്കിൽ അവനത് വലിയ ഒരു ധനമാണ്, നിങ്ങൾ സമ്പന്നനെങ്കിൽ നിങ്ങൾക്കൊരു അലങ്കാരവുമാണ്. ഇത് ഓർത്തുകൊണ്ട് വിജ്ഞാന രംഗത്ത്, ധർമ്മത്തിൻ്റെ രംഗത്ത്, വസ്ത്രത്തിൻ്റെ രംഗത്ത്, വിവാഹത്തിൻ്റെ രംഗത്ത്, മൊബൈലിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും രംഗത്ത് എവിടെയും നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. സിംഗപ്പൂരിലേക്ക് വ്യാപാരികളുടെ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നം വിറ്റതിൻ്റെ ഫലമായി ഒരു സൗജന്യ ടൂറ് പോയയാൾ 6 ദിവസത്തെ ടൂറ് പോയ മനുഷ്യൻ 2 ദിവസം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി. അദ്ദേഹത്തോട് ചോദിച്ചു, ടൂർ ഓപ്പറേറ്റർമാർ ചോദിച്ചു, എന്തേ നിങ്ങൾക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും വയർനസുഖം ഉണ്ടോ? ഒന്നുമില്ല, എനിക്ക് സ്വർഗം കിട്ടണം, എനിക്ക് അള്ളാഹനെ സൂക്ഷിക്കണം, ഞാൻ പോവുകയാണ്. അതാണ് പലരും പല അധർമ്മങ്ങൾ പല വഴിക്കാണ് വരുന്നത്. സൂക്ഷിക്കുക, വ്യാപാര രംഗത്തായിരുന്നാലും വിദ്യാഭ്യാസ രംഗത്തായാലും ഗൾഫ് മേഖലയിലായിരുന്നാലും എവിടെയായിരുന്നാലും അധർമ്മം ഇല്ലാതിരിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഭയപ്പെടുക, ലക്ഷ്യം കാണുക. നാളെ നമ്മളുടെ ഖബർസ്ഥാനിലേക്ക് നമ്മളെ കൊണ്ടുപോകണം, കൊണ്ടുപോകണം, നമ്മളെ കൊണ്ടുപോകണം. എല്ലാവരും നമ്മളെ കൈമാറണം, നമ്മളെ തോള്, നമ്മളെ വെച്ച ആ കട്ടിൽ എല്ലാവരും തോള്ളി വെക്കണം. എല്ലാവരും തോള്ളി വെച്ച് തോള്ളി വെച്ച് തോള്ളി വെച്ച് പള്ളിയിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ ഉപ്പയുടെ കണ്ണിൽ നിന്ന് 4 തുള്ളി ഉറ്റണം, ഉമ്മയുടെ കണ്ണിൽ നിന്ന് 4 തുള്ളി ഉറ്റണം, കൂട്ടുകാരൻ്റെ കണ്ണിൽ നിന്ന് 4 തുള്ളി ഉറ്റണം, അയൽക്കാരൻ്റെ കണ്ണിൽ നിന്ന് 3 തുള്ളി കണ്ണുനീരുറ്റണം. ഉറ്റുവോ? ഉറ്റുവോ? ഉറ്റണ്ടേ? നമ്മളെ ഉപ്പക്ക് നമ്മളെക്കുറിച്ച് തോന്നണ്ടേ? നമ്മളെ ഉമ്മക്ക് നമ്മളെക്കുറിച്ച് തോന്നണ്ടേ? നമ്മുടെ ഭാര്യക്ക് നമ്മൾ വേർപ്പെട്ട് പോയത് 3 കണ്ണീരെങ്കിലും ഉറ്റണ്ടേ? നമ്മുടെ അയൽവാസിക്കുറ്റണ്ടേ? ഉറ്റണം. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമ്മൾ നല്ലവരാവുക. അള്ളാഹു നമ്മളെ നാളെ സ്വീകരിക്കും അവിടെ. അള്ളാഹുവിൻ്റെ സ്വർഗലോകത്തേക്ക് അള്ളാഹു നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഇസ്ലാം ദീനെ പഠിക്കാനുള്ള സന്മനസ് റബ്ബേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തിന്മയാകുന്ന കാര്യങ്ങളിൽ നിന്നാഥ നീ ഞങ്ങളെ മാറ്റി നിർത്തണമേ. അല്ലാഹു മഗ്ഫിർലിൽ മുഅ്മിനീന മുഅ്മിനാത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത് അല്ലാഹിയ അംനു വൽ അംവാത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത് വ ആഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.